इष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं तदान्ति सुखतान्तिकं नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिने नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्ण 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 हरे हरे राम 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 हरे हरे അതിനു മുൻപ് വൈഷ്ണവര് ആവിർഭവിച്ച ദിവസം അപ്പൊ വൈഷ്ണവരുടെ കാരുണ്യത്തിന് വേണ്ടിയിട്ട് ആ ശുദ്ധ ഭക്തന്റെ കാരുണ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഭജൻ ഭക്തിനാഥ ഠാക്കൂർ എഴുതിയ വൈഷ്ണവ ഠാക്കൂറ ശരണാഗതിയിൽ നിന്ന് അത് മാത്രം ഒന്ന് ചൊല്ലിയിട്ട് നമുക്ക് വേഗം ക്ലാസ്സിലേക്ക് കിടക്കാം. ओ हे वैष्णव ठाकुरा दुयरा सागरा दासे करुणा कोरी. ओ हे वैष्णव ठाकुरा दुयरा सागरा दासे करुणा कोरी. प्रिया पाद छाया todo माया तुम्हारा चरण धूली. ओ हे वैष्णव ठाकुरा तुझ्या सागरा दासे करुणा कोरी. छाया बेगा दोमी छाया दोषा शोधी छाया गुणादी बोधसे. छाया सत्संगा देहो हे हमारे बोशची संगे राशि. ओहो वैष्णव ठाकुरा दयारा सागरा दासे करुणा कोरी. ओ हे वैष्णव ठाकुरा दयारा सागरा दासा करुणा कोरी. एकाकी हमारा नहीं पाया भला हरि नाम संकीर्तने. तुम्ही कृपा पूरी सदा बिंदु दिया देहो कृष्ण नाम धारे. कृष्ण से तुम्हारा कृष्ण दीते पारो तुम्हारा शक्ति अच्छे. আমি তো कंगाला कृष्ण कृष्ण बोली दैतावा पाचे पाचे. उई वैष्णव ठाकुरा दयारा सागरा दासे करुणा कोरी. ओहो वैष्णव ठाकुरा दयारा सागरा दासे करुणा कोरी. ഇതിൽ പറയുന്നത് വൈഷ്ണവ ഠാക്കൂറിനെ കുറിച്ചിട്ട്. ബഹുമാനിയായ വൈഷ്ണവ കാരുണ്യ സമുദ്രമേ ദയാര സാഗര. വൈഷ്ണവര് കാരുണ്യത്തിന്റെ സാഗരമാണ്. കാരണം അവരാണ് നമുക്ക് ഭഗവാനെ തരുന്നത്, ഭഗവാനെ മനസ്സിലാക്കി തരുന്നത് അല്ലെ. അപ്പൊ ഈ ദാസനോട് കരുണ കാണിക്കണമേ എന്ന് നമ്മൾ ആ വൈഷ്ണവനോട് അപേക്ഷിക്കുകയാണ്. നിന്റെ താമരപ്പൂക്കളുടെ തണൽ എനിക്ക് തന്ന ഈ ശുദ്ധീകരണം ഞാൻ നിന്റെ താമരപ്പൂക്കളുടെ പാദങ്ങളെ മുറുകെ പിടിക്കുന്നു. അപ്പൊ പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ട്, തിരിച്ച് നമുക്ക് ഭഗവാന്റെ ധാമിലേക്ക് പോകാൻ വേണ്ടി പ്രഭുപാദരുടെ ധോത്തി പിടിച്ചാൽ മതി, അതായത് നമുക്ക് തിരിച്ചു പോകാൻ പറ്റും. ഇപ്പൊ എന്റെ 6 വികാരങ്ങളെ നിയന്ത്രിക്കാൻ ഏതൊക്കെയാ? കാമ, ക്രോധ, ലോഭ, മോഹമത, മാത്സര്യം. എന്റെ 6 തെറ്റുകൾ പരിഹരിക്കുക, 6 ഗുണങ്ങൾ എനിക്ക് നൽകുന്നത്, 6 തരത്തിലുള്ള വിശുദ്ധ സഹവാസം എന്നെ സമർപ്പിക്കുന്ന എല്ലാം വൈഷ്ണവരാണ്. ഹരിയുടെ വിശുദ്ധ നാമത്തിന്റെ സങ്കീർത്തനം മാത്രം തുടരാൻ എനിക്ക് ശക്തി കണ്ടെത്തുന്നില്ല. കൃഷ്ണന്റെ വിശുദ്ധ നാമത്തിൽ മഹത്തായ നിധി ലഭിക്കുന്നത് ഒരു തുള്ളി വിശ്വാസം മാത്രം നൽകും എന്ന് അനുഗ്രഹിക്കണം. ഭഗവാന്റെ നാമത്തിലുള്ള വിശ്വാസം. എന്നാൽ അവസാന ലൈൻ ഭയങ്കര പ്രധാനപ്പെട്ട, കൃഷ്ണസേ തൊമാര കൃഷ്ണദീത്തെ പാരോ. കൃഷ്ണസേ തൊമാര, വൈഷ്ണവർക്കാണ് കൃഷ്ണൻ ഉള്ളത് അല്ലെ, ശുദ്ധ വൈഷ്ണവർക്ക്. അപ്പൊ കൃഷ്ണൻ നിങ്ങളുടേതാണ്, ശുദ്ധ വൈഷ്ണവരെ. അവനെ എനിക്ക് നൽകാൻ നിങ്ങൾക്ക് ശക്തിയുണ്ട്. കൃഷ്ണ ദേത്തെ പാര, കൃഷ്ണനെ നമുക്ക് തരാൻ വേണ്ടിയിട്ട്. അതാണ് ദീക്ഷ എന്ന് പറയുന്നത്. കൃഷ്ണൻ നമ്മുടെ എന്താ പറയാ, ഗുരുവിന്റെ ഹൃദയത്തിൽ നിന്നും ശിഷ്യന്റെ ഹൃദയത്തിലേക്ക് വരും. കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ പിന്നിൽ ഓടുകയാണ്. അപ്പം ഇതൊക്കെയാ പറയുന്നത് അല്ലെ. അപ്പൊ നമ്മള് എന്താ പറയാ, വൈഷ്ണവരുടെ കാരുണ്യത്തിന് വേണ്ടി ഒരുപാട് നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. അപ്പം ശ്രീല പ്രഭുപാദർ നമ്മുടെ കൃഷ്ണാവബോധത്തില് ബോധം ഇത്രയും എന്താ പറയാ പാശ്ചാത്യ രാജ്യത്തൊക്കെ പ്രചരിപ്പിച്ചത് ആര് കാരണമാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ കാരണം മാത്രമാണ്. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ കി ജയ്. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ പ്രണവിയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇത് ഓരോരുത്തരായിട്ട് എന്താ പറയാ നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ഞാൻ ഓരോ ലൈൻ റിപ്പീറ്റ് ചെയ്യാം, നിങ്ങൾക്കത്
ചൊല്ലാം. ഓം നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിസിദ്ധാന്ത സരസ്വതി നാമിനേ. ശ്രീമതേ ഭക്തി സിദ്ധാന്ത വർഷഭാനവീ ദേവി ദയിതായ കൃപാബ്ദയേ കൃഷ്ണ സംബന്ധ വിജ്ഞാനദായിനേ പ്രഭവോ നമഃ. മാധുര്യോജ്വല പ്രേമത്യാ ശ്രീരൂപാനുക ഭക്തിദാ ശ്രീ ഗൗര കരുണ ശക്തി വിഗ്രഹായ നമോസ്തുതേ. നമസ്തേ ഗൗരവാണി ശ്രീമൂർത്തയേ ദീനകാരിണി രൂപാനുക വിരുദ്ധ പ്രസിദ്ധാന്തധാരിണി. നമസ്തേ ഗൗരവാണി പ്രണാമന്ത്രാണ് അല്ലെ. അപ്പൊ നമ്മള് എന്താ എല്ലാരും ചെയ്യാന്ന് വെച്ചാൽ ആദ്യത്തെ 2 ലൈൻ മാത്രം. അത് ആദ്യത്തെ 2 ലൈൻ ഭയങ്കര ഈസി ആണല്ലോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ബദല് ശ്രീമതി ഭക്തി സിദ്ധാന്ത സരസ്വതി നാമിനി. അതാണ് എല്ലാവരും അധികാളും അങ്ങനെ മാത്രം ചൊല്ലും. കാരണം നമുക്ക് ബാക്കിയുള്ളത് ഒരുപാട് വലിയ പ്രണാമന്ത്രാണ്. അപ്പം നമ്മൾ ഇന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ദിവസം എല്ലാവരും ഫാസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നു, അതായത് മലയാളം ഗ്രൂപ്പിൽ ഇട്ടിരുന്നോ ഓർമ്മയില്ല. അപ്പം ഉച്ചവരെ ഫാസ്റ്റിംഗ് ആണ്. അപ്പൊ ഇങ്ങനത്തെ ദിവസം, അതായത് ഭക്തി സിദ്ധാന്ത സരസ്വതി ആരായിരുന്നു എന്നറിയോ? ഭക്തി സിദ്ധാന്ത സരസ്വതി നിത്യസിദ്ധനാണ്. അപ്പൊ ഏത് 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 പാർഷദനാണ് ഭഗവാന്റെ? ആരാണ്? അറിയില്ല. മഞ്ജരി. ഹരേ കൃഷ്ണ. മഞ്ജരിയാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള മഞ്ജരിമാര് എന്ന് പറയുന്നത് എന്താ? 13-14 വയസ്സുള്ള ചെറിയ കുട്ടികളാണ്. അവര് രാധാറാണിയുടെ അഷ്ടസഖികളെ, അതായത് ലളിത, വിശാഖ, അവരെയൊക്കെ പരിചരിക്കുന്ന കുട്ടികളാണ്. അപ്പം അവരെന്ന് പറയുന്നതില് രാധാകൃഷ്ണന്മാരുടെ ലീലകളിൽ എപ്പോഴും ഈ മഞ്ജരിമാരുണ്ടാവും. അപ്പൊ ആ മഞ്ജരിയാണ് സ്വയം ഇറങ്ങി വന്നിട്ടുള്ളത് നമ്മളൊക്കെ മുക്തരാക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ അച്ഛൻ ആരാണ്? ഈ ചിത്രത്തിലുണ്ടല്ലോ അദ്ദേഹം. ആരാണെന്ന് അറിയോ? ആരാച്ഛൻ? ഠാക്കൂർ. ഓക്കെ. അപ്പൊ ഭക്തിവിനോദ ഠാക്കൂർ മജിസ്ട്രേറ്റ് ആയിരുന്നു ഇവിടെ ജഗന്നാഥ് പുരിയില്. അദ്ദേഹം ഒരു ഗൃഹസ്ഥനാണ്. അദ്ദേഹത്തിന് എത്ര മക്കളാ? 10 മക്കള്. 10 കുട്ടികൾ. ഞാൻ ഇന്നത്തെ കാലം ഞാൻ പറയും, ഒരു കുട്ടീനെ തന്നെ ഇവിടെ ജപമൊക്കെ അവിടെ നടക്കും. എന്താ പറയാ, ഇന്നലെ ഞാൻ ചൈതന്യ ചരിതാമൃതി ഇങ്ങനെ എടുത്തിട്ട് വായിക്കാൻ നോക്കിയതാ. 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും ജഗന്നാഥ് വന്നിട്ട് അവിടെ കുത്തി വരയ്ക്കാൻ തുടങ്ങി അതില്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഭക്തി വിനോദ ഠാക്കർ എങ്ങനെയാണ് 10 മക്കളെയും വെച്ചിട്ട് ഇത്രയും ഭക്തി ചെയ്ത് അതില് ഒരു മകൻ അല്ലെ. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടേ കേസറില് ഈ അവസാനമുള്ളത്. ഇതാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി, 4ാമത്തെ പുത്രനാണ്. അപ്പം ഭക്തി വിനോദ ഠാക്കൂർ മജിസ്ട്രേറ്റ്, അന്നത്തെ ഹൈക്കോടതി ജഡ്ജായിരുന്നു, മീൻസ് മജിസ്ട്രേറ്റ്. പിന്നെ ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഭക്തിവിനോദ ഠാക്കൂറിനെ ബ്രിട്ടീഷുകാർക്ക് വളരെ ഇഷ്ടമാണ്. കാരണം എല്ലാ കേസുകളും വേഗം അദ്ദേഹം തീർക്കും. മാത്രമല്ല അദ്ദേഹം 2 മണിക്കൂറേ ഉറങ്ങിയിരുന്നല്ലോ. ഒരുപാട് പുസ്തകങ്ങൾ എഴുതി. 10 മക്കളും ഉണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ജോലി നന്നായിട്ട് ചെയ്യും. അതേസമയം വൈഷ്ണവ എന്താ പറയാ, പ്രചാരണം നടത്തി. എന്നിട്ട് ഒരു മകനെ ഇങ്ങനെ ഭക്തിവിനോദ ഠാക്കൂർ ആ സമയത്ത് ചൈതന്യ മഹാപ്രഭുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് ഒരു മകനെ താ, കാരണം എനിക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. ചൈതന്യ മഹാപ്രഭുയുടെ ഈ വൈഷ്ണവസ് എല്ലാം നശിച്ചിരുന്നു ആ സമയത്ത്. സഖി ബേദി, എന്താ പറയാ, സഹജിയാസ്, പിന്നെ അപ്പസമ്പ്രദായ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വേറെ ആൾക്കാർ. സഹജിയാസ് എന്നറിയില്ലേ? എന്താ പറയാ, ഗോപിമാരെ പോലെ ഡ്രസ്സ് ചെയ്തിട്ട് അവര് ജപിക്കില്ല, ശാസ്ത്രങ്ങൾ പഠിക്കില്ല, ഞാൻ ഗോപിയാണ് എന്ന് പറഞ്ഞ് നടക്കും. അപ്പം മഹാപ്രഭുവിന്റെ ഗൗരംഗ നാഗരീസ് ആണെന്നൊക്കെ പറഞ്ഞ് നടക്കും. പക്ഷെ അതൊന്നും തെറ്റായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അതൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി, ഈ വൈഷ്ണവരുടെ ബുക്സ് ഒക്കെ കൂടുതൽ പ്രചരിപ്പിക്കാൻ വേണ്ടി എനിക്കൊരു സഹായത്തിന് ഒരാള് വേണമെന്ന് ഭക്തിവിനോദ ഠാക്കൂർ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്താണ് ഈ കുട്ടി ജനിച്ചത്. ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ ചെറുപ്പത്തിലുള്ള പേരറിയോ? യഥാർത്ഥ അച്ഛനമ്മമാരിട്ട് കൊടുത്ത പേര്. ദീക്ഷ കിട്ടിയതിന് ശേഷമാണ് ഈ പേര് കിട്ടിയത്.
ആദ്യത്തെ പേര് അറിയോ? വിമല പ്രസാദ്. വിമല പ്രസാദ്. വിമല പ്രസാദ്. വിമല ദേവി ആരാണെന്നറിയോ? പാർവതി ദേവി. അപ്പൊ വിമല പ്രസാദ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഭക്തിവിനോദ ഠാക്കൂർ ജഗന്നാഥ് പുരിയിലായിരുന്നു. അപ്പൊ ജഗന്നാഥ് പുരിയില് നിങ്ങൾക്ക് അറിയാണെങ്കിൽ ജഗന്നാഥ് ഉണ്ടാവും, ബലദേവ് സുഭദ്ര. അതിന് പുറത്തെ സൈഡായിട്ട് വിമലാ ദേവി ഉണ്ട്. വിമലാ ദേവി പാർവതി ദേവിയാണ്. പാർവതി ദേവി കുറച്ച് അപ്പുറത്ത് ലോർഡ് ശിവ ഉണ്ട്. അപ്പൊ ഈ ജഗന്നാഥന് പ്രസാദം അർപ്പിച്ചിട്ട് ആ പ്രസാദം പ്രസാദമായിട്ട് ആ പ്രസാദം വിമലാദേവിക്ക് കൊടുത്താൽ മാത്രമേ അത് മഹാപ്രസാദാവും. ആ കഥ ആർക്കെങ്കിലും അറിയാം? എന്തുകൊണ്ട് ആ വിമലാദേവിക്ക് പ്രസാദം, ജഗന്നാഥന്റെ പ്രസാദം നേരെ വിമലാദേവിക്ക് കൊടുത്തതിന് ശേഷമാണ് ഭക്തന്മാർക്ക് കൊടുക്കുന്നത്? ആ ബിംല പ്രസാദം എന്നാണ് മകന്റെ പേരിട്ടത്. എന്തുകൊണ്ടാ ബിംലാദേവിക്ക് ആ പ്രസാദം കൊടുക്കുന്ന അറിയോ? ഇല്ല. അപ്പൊ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും ഈ കഥ. എന്താ പറയാ, നാരദ മുനിക്ക് വിഷ്ണുവിന്റെ പ്രസാദം വേണമായിരുന്നു. പക്ഷെ വിഷ്ണു പറഞ്ഞു ആർക്കും ഈ പ്രസാദം കൊടുക്കാൻ പാടില്ല എന്ന്. അപ്പൊ ലക്ഷ്മി ദേവിനോട് പോയിട്ട് നാരദമുനി പറഞ്ഞു എനിക്ക് കുറച്ച് വിഷ്ണുവിന്റെ പ്രസാദം വേണം. അപ്പൊ ആകെ കൺഫ്യൂഷൻ, എന്ത് ചെയ്യും? വിഷ്ണു പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്ന്. അപ്പൊ വിഷ്ണു പറഞ്ഞു ഒരു സൊല്യൂഷൻ തരാം, ഞാൻ പ്രസാദം കഴിക്കുമ്പോൾ പിന്നിൽ നിന്ന് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിഞ്ഞു നോക്കിയാൽ എനിക്ക് എന്റെ പ്രസാദം എടുത്തിട്ട് നാരദമുനിക്ക് കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഗരുഡൻ വന്നിട്ട് പിന്നിൽ നിന്ന് വിളിക്കുകയും പിന്നെ ആ പ്രസാദം നാരദമുനിക്ക് കൊടുക്കും. നാരദമുനി മുഴുവൻ പ്രസാദം കഴിച്ചിട്ട് എന്താ പറയാ ഭയങ്കര ആനന്ദത്തിൽ നൃത്തം ചെയ്യുമ്പോൾ ദേവനാടോ മഹാദേവമാടോ എന്ന് ചോദിക്കും, എന്തിനാ ഇങ്ങനെ ആനന്ദത്തിൽ നൃത്തം ചെയ്യുന്നത്? പറയാം എനിക്കിന്ന് പ്രസാദം കിട്ടി വിഷ്ണുവിന്റെ. അപ്പൊ നീ എനിക്ക് തന്നില്ലേ എന്ന് ചോദിച്ചു. ആ സമയത്ത് നാരദമുനിയുടെ എന്താ പറയാ ഇവിടെ നഖത്തിന്റെ ഇടയിൽ ഒരു തരി ഒരു അരിമണി ഉണ്ടായിരുന്നു. അത് എന്നിട്ട് കൊടുത്തു ചോറ്. അത് കഴിച്ചപ്പാടും മഹാദേവന് വളരെ സന്തോഷമായി, ആനന്ദ നൃത്തം ആടി. ആ സമയത്തും പാർവതി ദേവി വന്ന് ചോദിച്ചു, നമ്മൾ അർദ്ധനാരീശ്വരന്മാരല്ലേ, ആ പ്രസാദം കിട്ടിക്കഴിഞ്ഞാൽ ഒരു മണി അരിയാണെങ്കിലും ചോറാണെങ്കിലും അത് പകുതിയാക്കിയിട്ട് എനിക്ക് തരണ്ടേ? പക്ഷെ പാർവതിക്ക് വളരെ ദേഷ്യം വന്നു, കാരണം പ്രസാദം കിട്ടാത്തോണ്ട്. കോപം കൊണ്ട് മുഴുവൻ പ്രപഞ്ചവും ജ്വലിക്കാൻ തുടങ്ങി. ആ സമയത്ത് വിഷ്ണു അവിടെ എത്തുകയും എന്താണ് പ്രശ്നം എന്ന് അന്വേഷിക്കുകയും ചെയ്തു. എന്നിട്ട് അവിടെ വാഗ്ദാനം ചെയ്തു, ഞാൻ കലിയുഗത്തില് ദാരുബ്രഹ്മൻ ജഗന്നാഥനായിട്ട് വന്നു കഴിഞ്ഞാൽ എന്റെ പ്രസാദം ആദ്യം നിനക്ക് മാത്രം, വേറെ ആർക്കും ഞാൻ കൊടുക്കില്ല. വേറെ ആരും കഴിക്കുന്നതിന് മുമ്പ് നീ എന്റെ അടുത്ത് തന്നെ ബിംലാദേവി ആയിട്ട് അവിടെ ഉണ്ടാവും, അതായത് പാർവതി ദേവി. എന്നിട്ട് എന്റെ പ്രസാദം നിനക്ക് കൊടുത്തതിന് ശേഷം മാത്രമേ വേറെ ആരും കഴിക്കുകയുള്ളൂ. അങ്ങനെയാണ് അത് മഹാപ്രസാദം. അപ്പൊ ആ ബിംല പ്രസാദ്, അതായത് ആ ബിംലാദേവിയുടെ പ്രസാദം എന്നാണ് മകന്റെ പേര് ഇട്ടത്, ബിംല പ്രസാദ്. പക്ഷെ ഭക്തിവിനോദ ഠാക്കൂറിന് അറിയില്ലായിരുന്നു ഈ കുട്ടിയെ, കാരണം ചെറിയൊരു ക്ലൂ ഉണ്ടായിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. പക്ഷെ ആ കുട്ടി ജനിക്കുമ്പം സാധാരണ പൊക്കിൾക്കുടി നമുക്ക് കാണാറുണ്ട് അല്ലെ, ചിലപ്പം നോർമൽ ഡെലിവറി ആവില്ല, സിസേറിയനൊക്കെ പോകും. ഇന്നത്തെ കാലത്ത് അത് കോമൺ ആണ്. കാരണം എന്താ വെച്ചാൽ പൊക്കിൾക്കുടി കുട്ടിയുടെ തലയുടെ കഴുത്തിന് ചുറ്റും ചുറ്റിയിരിക്കും. അതുകൊണ്ട് കുട്ടിക്ക് പുറത്തേക്ക് വരാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് സിസേറിയൻ ചെയ്തെടുക്കുന്ന പറയും. ഈ കുട്ടി പക്ഷെ ജനിക്കുമ്പം നോർമൽ ഇതിൽ ജനിച്ചു, പക്ഷെ ആ പൊക്കിൾക്കുടി ഒരു പൂണൂല് പോലെ, നമ്മുടെ ഈ ഇതിടില്ലേ എന്താ ബ്രാഹ്മണിക് ത്രെഡ് ഇടില്ലേ, അതുപോലെ ഒരു പൂണൂല് പോലെ ഇങ്ങനെ ചെസ്റ്റിന് ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എല്ലാവരും പറഞ്ഞു ഇത് ബ്രാഹ്മണനാണ്, വൈഷ്ണവനായിട്ട് ജനിച്ചവനാണെന്ന്. പക്ഷെ എങ്കിലും ഭക്തിവിനോദ ഠാക്കൂറിന് ഒരു സൂചനയും കിട്ടിയില്ല. ആ സമയത്തായിരുന്നു ജഗന്നാഥ് രഥയാത്ര നടന്നുകൊണ്ടിരുന്നത്. ജഗന്നാഥ് രഥയാത്ര ഭക്തിവിനോദ ഠാക്കൂർ മജിസ്ട്രേറ്റ് ആയതുകൊണ്ട് അവരുടെ വീട്ടിന്റെ മുമ്പിൽ കൂടെയാണ് ജഗന്നാഥ് രഥയാത്ര പോയിക്കൊണ്ടിരുന്നത്. കാരണം അദ്ദേഹം മജിസ്ട്രേറ്റ് ആണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഓഫീസ് വരേക്കും വേറെ തന്നെ റെയിൽപാത ഇട്ട് കൊടുത്തു ബ്രിട്ടീഷുകാർ. അത്രയ്ക്കും ഇഷ്ടമാണ് ഭക്തിവിനോദ ഠാക്കൂറിനെ. ഭക്തിവിനോദ ഠാക്കൂർ അതൊക്കെ എന്താ പറയാ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിന്റെ മുമ്പിലൂടെ വരുമ്പോൾ ബിംല പ്രസാദിന് അന്നേരം 6 മാസം പ്രായം ഉണ്ടായിരുന്നു. അപ്പം ഭഗവതി ദേവി, ഭക്തിവിനോദ ഠാക്കൂറിന്റെ ഇപ്പുറത്തിരിക്കുന്നത്, അതായത് അമ്മ ഭക്തിവിനോദന്റെ ഭാര്യ, ആ കുട്ടി 6 മാസമുള്ള ബിംല പ്രസാദിനെ എടുത്തിട്ട് ജഗന്നാഥന്റെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടി രഥത്തിന്റെ അടുത്തേക്ക് പോയി. രഥം അവിടെ നിന്നു വീട്ടിന്റെ മുമ്പില്. എന്നിട്ട് രഥത്തിന്റെ അടുത്തേക്ക് പോയപ്പം ആ രഥത്തിന്റെ മുകളിലേക്ക് കയറാൻ മാതച്ചിക്ക് പറ്റി, കാരണം മജിസ്ട്രേറ്റിന്റെ ഭാര്യയാണ്, അതുകൊണ്ട് എല്ലാവരും അനുവദിച്ചു. അങ്ങനെ അവിടെ കയറിയപ്പോ ഒരുപാട് മാല ജഗന്നാഥന് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കുട്ടി 6 മാസമുള്ള കുട്ടി തന്റെ കൈ ജഗന്നാഥന്റെ പാദത്തിലേക്ക് ഇങ്ങനെ തൊടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയപ്പം ഒരു മാല ആ സമയം തന്നെ ഊരിയിട്ട് കുട്ടിയുടെ മേത്ത് വീണു. പക്ഷെ അതിനു മുമ്പ് 3 ദിവസം ആ രഥം അവിടെ തന്നെ നിന്നു. ഞാൻ പറയാൻ വിട്ടുപോയി. 3 ദിവസം ആ രഥം അവിടുന്ന് അനങ്ങിയില്ല. ചൈതന്യ മഹാപ്രഭു രഥയാത്ര നടക്കുമ്പോഴും ആ സമയത്തും രഥം അനങ്ങാറില്ല. ആനകളും കുതിരകളൊക്കെ വന്ന് വലിച്ചാലും രഥം അനങ്ങില്ല. പക്ഷെ മഹാപ്രഭു രഥത്തിന്റെ പിന്നിൽ പോയി ഒന്ന് നെറ്റി കൊണ്ടൊന്ന് തൊട്ടാൽ തന്നെ രഥം അനങ്ങും.
ജഗന്നാഥൻ അങ്ങനെയാണല്ലേ, ശക്തി കൊണ്ടൊന്നല്ല ഭഗവാനെ കീഴ്പ്പെടുത്താൻ പറ്റുക, ഭക്തി കൊണ്ട് മാത്രം. ആ സമയം ഇപ്പൊ 3 ദിവസം ഭക്തിവിനോദ ഠാക്കൂറിന്റെ വീട്ടിന്റെ മുമ്പിൽ രഥം അവിടെ അനങ്ങാതെ നിന്നു. എന്ത് ചെയ്തിട്ടും ആ രഥം അനങ്ങുന്നില്ല. കാരണം ജഗന്നാഥന്റെ എന്തോ ഒരു ആഗ്രഹം നടക്കാതെ പോയി, അതുകൊണ്ടാ. പക്ഷെ ആ 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഭഗവതി ദേവി ഈ ബിമല പ്രസാദ് മകനെ എടുത്തിട്ട്, കാരണം 3 ദിവസം ജഗന്നാഥ് ഇവിടെ തന്നെ ഉണ്ടല്ലോ, അപ്പൊ എന്റെ മോന് എന്താ പറയുക, ഒരു അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടി മകനെ എടുത്തിട്ട് അവിടെ പോയി. ആ മാല വീണതിന് ശേഷം ഭഗവതി ദേവി ആ കുട്ടിയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയും രഥം അവിടുന്ന് പോവുകയും ചെയ്തു, അനങ്ങാൻ തുടങ്ങി. ഭക്തിവിനോദ ഠാക്കൂറിന് ആ സമയത്ത് മനസ്സിലായി ഇത് റേ ഓഫ് വിഷ്ണു, അതായത് വിഷ്ണുവിന്റെ ഒരു രശ്മി പോലെ വന്നതാണ് ഈ കുട്ടി, ഈ കുട്ടി സാധാരണ കുട്ടിയല്ല എന്ന് ഭക്തിവിനോദ ഠാക്കൂറിന് ആ നിമിഷം മനസ്സിലായി. അതിനുശേഷം കാരണം ഒന്നാമത് പൂണൂലിന്റെ രീതിയിലാണ് പൊക്കിൾക്കൊടിയായിട്ട് വന്നത്. രണ്ടാമത് ജഗന്നാഥന്റെ അനുഗ്രഹം കിട്ടി, ആ മാല അവിടെ വീഴുകയും ജഗന്നാഥ് 3 ദിവസമായിട്ട് അനങ്ങാത്ത ജഗന്നാഥ് ആ സമയത്ത് ആ കുട്ടീനെ കണ്ട ഉടനെ അനങ്ങാൻ തുടങ്ങി. അപ്പം ആ സമയത്ത് ഭക്തിവിനോദ ഠാക്കൂറിന് ഒരു ക്ലൂ കൊടുത്തിയാണ് ഭഗവാൻ, ഇതാണ് ഈ കുട്ടിയാണെന്ന് എനിക്ക് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ, വൈഷ്ണവിസം പ്രചരിപ്പിക്കാൻ വേണ്ടി ഞാൻ തന്നത് എന്ന്. എന്നിട്ട് ബാക്കി കുട്ടികളൊക്കെ ഭക്തന്മാരായി. പക്ഷെ എന്നാലും ഭക്തി സിദ്ധാന്ത സരസ്വതി ബിമല പ്രസാദ് മാത്രം വളരെ ഇന്റലിജന്റ് ആയിരുന്നു. ചെറിയ ക്ലാസ്സിൽ തന്നെ 7 വയസ്സിലാ മറ്റേ 2 വയസ്സിലാ 700 ശ്ലോകങ്ങളും ഭഗവത്ഗീതയുടെ എല്ലാ ശ്ലോകങ്ങളും മനപ്പാടായിരുന്നു. ഭയങ്കര നന്നായിട്ട് പഠിക്കാൻ തുടങ്ങി, നല്ല സ്കോളറായിരുന്നു. സ്കൂളിലൊക്കെ മാത്സും ഇംഗ്ലീഷും ഒക്കെ പഠിപ്പിക്കുന്ന സമയത്ത് എന്താ പറയാ, ഭക്തിയുടെ ബുക്കൊക്കെ വായിക്കാൻ തുടങ്ങും. ആ സമയത്ത് ടീച്ചർമാർക്കൊക്കെ ദേഷ്യം വരും. പക്ഷെ എന്നാലും ടീച്ചർമാർ ഇനി നാളെ എടുക്കേണ്ട ക്ലാസ്സിലെ ചോദ്യങ്ങൾ വരെ ബിമല പ്രസാദ് ഉത്തരം പറയുമായിരുന്നു. അതുകൊണ്ട് അവരൊന്നും പറയാറുണ്ടായിരുന്നില്ല. അത്രയും ഇന്റലിജന്റ് ആയിരുന്നു, അത്രയും ബുദ്ധി ഉണ്ടായിരുന്നു. ഒരുപാട് പ്രബന്ധങ്ങളൊക്കെ, അതായത് അച്ഛൻ എഴുതുന്ന പ്രബന്ധങ്ങൾ ഇംഗ്ലീഷിലേക്കും എല്ലാം തർജ്ജമ ചെയ്യാനൊക്കെ സഹായിച്ചിരുന്നു. അപ്പൊ ബിമല പ്രസാദ് ചെറുപ്പത്തില് ഒരു 7 വയസ്സ്, 3-4 വയസ്സ് ആ സമയത്ത് ഓൾട്ടറിൽ നമ്മുടെ ഇങ്ങനെ പൂജാ റൂമില് പഴങ്ങളൊക്കെ ഇങ്ങനെ ഓഫർ ചെയ്യാൻ വേണ്ടി വെക്കുമല്ലോ, ആ സമയത്ത് മാമ്പഴം മുറിച്ചിട്ട് അമ്മ അവിടെ തുളസി എടുക്കാൻ വേണ്ടി പോയി, ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ കുഞ്ഞല്ലേ, 4 വയസ്സ്, അവൻ പോയിട്ട് ആ മാമ്പഴം എടുത്ത് ഭഗവാന് ഓഫർ ചെയ്യുന്നതിന് മുമ്പ്, നിവേദിക്കുന്നതിന് മുമ്പേ എടുത്ത് കഴിച്ചു. ആ സമയത്ത് ഭക്തിവിനോദ ഠാക്കൂർ പറഞ്ഞു, നീ എന്ത് അപരാധമാ ചെയ്തത്, കാരണം ഭഗവാന് അർപ്പിക്കുന്നതിന് മുമ്പേ നീ അത് കഴിച്ചു, അപ്പൊ നീ അപരാധമാണ്, നീ ആ മാമ്പഴത്തോട് അല്ലെങ്കിൽ ഭഗവാനോട് നീ അപരാധം ചെയ്തു, ഒഫൻസ് ചെയ്തു എന്ന് പറഞ്ഞു. ആ സമയത്ത് ആ 4 വയസ്സുള്ള കുട്ടി ആ സമയത്ത് ഒരു തീരുമാനം എടുത്തു, എന്റെ ജീവിതത്തിൽ ഞാൻ ഇനി മാമ്പഴം കഴിക്കില്ല എന്ന്. നമ്മളൊക്കെ ന്യൂ ഇയർ ഇല്ലേ, ഓരോ വർഷം പുതുവർഷം തുടങ്ങുമ്പോഴും ഞാൻ ഇങ്ങനെ ഡയറിയിൽ കുറെ കാര്യങ്ങൾ എഴുതി വെക്കും, അത് ചെയ്യണം ഇത് ചെയ്യണം. പിറ്റേ ഒരാഴ്ച പോകും, പിന്നെ അത് കഴിഞ്ഞാൽ അതൊക്കെ കാറ്റിൽ പോകും, അടുത്ത വർഷം ആദ്യം എഴുതും. പക്ഷെ അങ്ങനെയായിരുന്നില്ല ഭക്തി സിദ്ധാന്ത സരസ്വതി. ബിമല പ്രസാദ് ഒരിക്കൽ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ വലുതായിട്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറായി സന്യാസമൊക്കെ എടുത്തിട്ട് അന്നേരം പ്രഭുപാദർ ഉണ്ടായിരുന്നു അവിടെ. എന്നിട്ട് ശിഷ്യന്മാരൊക്കെ മാമ്പഴം, കാരണം ഓരോ സീസണിൽ, ഇപ്പൊ നമുക്ക് മാമ്പഴ സീസൺ ആവണായി അല്ലെ, ഓരോ സീസണില് അതാത് സീസണിൽ ഉണ്ടാവുന്ന ഫ്രൂട്ട്സ് ഭഗവാനെ ഓഫർ ചെയ്യണം എന്നാ ഗൃഹസ്ഥരായ നമ്മള്. അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒരുപാട് വാങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ 1-2 വാങ്ങിയിട്ട് ഭഗവാനെ ഓഫർ ചെയ്യണം എന്നാ, കാരണം അതല്ലെങ്കിൽ ഒഫൻസ് ആണ്. അപ്പൊ അതാത് സീസണിൽ ഉണ്ടാവുന്ന ഫ്രൂട്ട്സ് ഭഗവാനെ ഓഫർ ചെയ്യണം. അപ്പൊ മാമ്പഴം ഓഫർ ചെയ്താലും ഭക്തി സിദ്ധാന്ത സരസ്വതി പറയും, അയ്യോ എനിക്ക് ഇത് കഴിക്കാൻ പാടില്ല, കാരണം ഞാൻ ഒഫൻഡർ ആണ്, ഞാൻ അപരാധം ചെയ്തിട്ടുണ്ട് ഈ മാമ്പഴത്തോട്. അപ്പൊ ജീവിതകാലം മുഴുവൻ അദ്ദേഹം മാമ്പഴം കഴിച്ചില്ല. അപ്പൊ ഇതൊരു ചെറിയൊരു ഉദാഹരണം, അദ്ദേഹത്തിന്റെ ദൃഢ നിശ്ചയമാണ് ഇതിന്റെ ഉദാഹരണം. പിന്നീട് ബ്രാഹ്മണരും വൈഷ്ണവരും തമ്മിലുള്ള ഒരു വാഗ്വാദത്തിലൊക്കെ അദ്ദേഹം ജയിക്കുകയും മെല്ലെ മെല്ലെ ദീക്ഷ എടുക്കാൻ വേണ്ടിയിട്ട്, സ്വന്തം അച്ഛൻ വൈഷ്ണവനാണല്ലോ, അപ്പം അച്ഛനോട് ദീക്ഷ തരാൻ പറഞ്ഞു. പക്ഷെ ഭക്തിവിനോദ ഠാക്കൂർ ദീക്ഷ കൊടുത്തില്ല. അപ്പൊ ആരിൽ നിന്നാണ് ദീക്ഷ സ്വീകരിക്കാൻ പറഞ്ഞത് ഭക്തി സിദ്ധാന്ത സരസ്വതിനോട്? ആരാണ് അദ്ദേഹത്തിന്റെ ഗുരു? ഗൗരകിഷോർ ബാബ. ഗൗരകിഷോർദാസ് ബാബാജി. ഗൗരകിഷോർദാസ് ബാബാജിയുടെ അടുത്ത് പോയിട്ട് നീ ദീക്ഷ എടുക്കണം, ഞാൻ നിനക്ക് ദീക്ഷ തരില്ല എന്ന് പറയും. സ്വന്തം അച്ഛൻ പറയാണ് മകനോട്, നീ എന്നിൽ നിന്നല്ല ഗൗരകിഷോർദാസ് ബാബാജിയുടെ അടുത്ത് നിന്ന് ദീക്ഷ എടുക്കണം എന്ന് പറയും. ആ സമയത്ത് ഗൗരകിഷോർദാസ് ബാബാജി സ്കൂളിലേ പോയിട്ടില്ല, വിദ്യാഭ്യാസം ഇല്ല, ഒപ്പിടാൻ പോലും അറിയില്ല. പക്ഷെ ഭക്തി സിദ്ധാന്ത സരസ്വതി അങ്ങനെയായിരുന്നില്ല, സ്കോളർ ആയിരുന്നു, അത്രയും പാണ്ഡിത്യമുള്ള ഒരുപാട് ഡിഗ്രി ഒക്കെ കിട്ടിയ ആളാ. അതുകൊണ്ട് ഗൗരകിഷോർദാസ് ബാബാജി ദീക്ഷ കൊടുത്തില്ല. ഓരോ പ്രാവശ്യം ബിമല പ്രസാദ് എനിക്ക് ഇന്ന് ദീക്ഷ തരുമോ, നാളെ ദീക്ഷ തരുമോ കെഞ്ചിയാലും കൊടുക്കില്ല. എന്നിട്ട് പറയും, എനിക്ക് ഗൗരംഗനോട് പെർമിഷൻ ചോദിക്കണം. അപ്പൊ നാളെ ചോദിക്കും,
ഗൗരംഗ പെർമിഷൻ തന്നോ, അനുവാദം തന്നോ? ഓ, ഞാൻ മറന്നുപോയി, ചോദിക്കാൻ മറന്നുപോയി. എന്നിട്ട് പിറ്റേ ദിവസം അങ്ങനെ ഒരുപാട് ദിവസം കളിപ്പിച്ചു. അവസാന ദിവസം വിമല പ്രസാദ് പറഞ്ഞു, എനിക്ക് ദീക്ഷ തന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. അതായത് ഇങ്ങനെ എനിക്ക് ദീക്ഷ എന്തായാലും വരണം. അപ്പം ഗൗരകിഷോർദാസ് ബാബാജി വിചാരിച്ചു, ഞാൻ ഇത്രയും പഠിപ്പും വിദ്യാഭ്യാസം ഒന്നും ഇല്ലാത്ത ആള്, ഞാൻ ഇങ്ങനെ ഇത്രയും പഠിച്ച് വിദ്യാഭ്യാസമുള്ള ഒരാൾക്ക് ഇങ്ങനെ ദീക്ഷ കൊടുക്കും? പക്ഷെ ഭഗവാൻ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു എന്തായാലും കൊടുക്കണം എന്ന്. അങ്ങനെ ഒരേ ഒരു ശിഷ്യൻ മാത്രമേ ഗൗരകിഷോർദാസ് ബാബാജിക്കുള്ളൂ. അതാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി. അങ്ങനെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്നുള്ള ഒരു പേര് കിട്ടി. അങ്ങനെ സന്യാസം സ്വീകരിച്ചു. ബ്രാഹ്മണിക് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഭക്തിവിനോദ ഠാക്കൂറിന് പൂണൂലില്ല, ബ്രാഹ്മണിക്ക് അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. പക്ഷെ ഭക്തി സിദ്ധാന്ത സരസ്വതിക്ക് പൂണൂലുണ്ട്. അദ്ദേഹം 64 ഗൗഡിയ മഠം സ്ഥാപിച്ചു. 64 ഗൗഡിയ മഠം, ഫുൾ വൈഷ്ണവ സമ്പ്രദായം. ബൃഹത് മൃദംഗ എന്ന് അദ്ദേഹം ഒരു കാര്യത്തിനെ ബൃഹത് മൃദംഗ, വലിയ മൃദംഗ എന്ന് വിളിക്കും. അത് എന്താണെന്നറിയോ? വലിയൊരു മൃദംഗം. എന്താ അത്? അതായത് ചെറിയ മൃദംഗം നമുക്ക് വീട്ടിൽ മാത്രം വായിക്കാൻ പറ്റും, അവിടെ മാത്രം കേൾക്കും. പക്ഷെ ഈ വലിയ മൃദംഗം കൊട്ടിയാൽ ലോകം മൊത്തം കേൾക്കും. അതെന്താ ബൃഹത് മൃദംഗം? അത് ഭക്തി സിദ്ധാന്ത സരസ്വതി പറഞ്ഞതാണ്. ഭാഗവതം. ഭാഗവതം പോലുള്ള പുസ്തകങ്ങൾ. വെരി ഗുഡ്. ശാസ്ത്രങ്ങൾ അല്ലെങ്കിൽ ശാസ്ത്രങ്ങൾ അച്ചടിക്കുന്ന പ്രസ്സുകൾ, പ്രിന്റിംഗ് പ്രസ്സാണ് ബൃഹത് മൃദംഗം. കാരണം അദ്ദേഹം പറയുന്നു അത് നമുക്ക് ലോകം മൊത്തം കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ പറ്റും. ഭക്തിസിദ്ധാന്ത സരസ്വതി ഓരോ ശിഷ്യന്മാരെയും പുറത്തേക്ക് അയച്ചു, ഫോറിനിലൊക്കെ. പക്ഷെ ആരും വിജയിച്ചില്ല. എന്നിട്ടാണ് അവസാനം നമ്മുടെ ശിലപ്രഭുപാദർ, ഭക്തിവേദാന്ത സ്വാമി ശിലപ്രഭുപാദർ പോയത്. അപ്പം ആ സമയത്ത്, അതായത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രചരിപ്പിക്കുന്ന സമയത്ത് കാസ്റ്റ് ബ്രാഹ്മണിസം, അതായത് ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവര് മാത്രമേ ബ്രാഹ്മണകാരും ആകൂ, എല്ലാ ചണ്ടാളന്മാരും ശൂദ്രന്മാരും ഒന്നും ബ്രാഹ്മണരാകാൻ പാടില്ല, അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് അദ്ദേഹം ഒരു സിംഹഗുരുവിനെ പോലെ, അതായത് അദ്ദേഹത്തിന്റെ പ്രചരണം ഭയങ്കര, ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്, എത്ര നീചനായിട്ട് ജനിച്ചാൽ പോലെ, എത്ര ശൂദ്രനായിട്ട് ജനിച്ചാലും ഭഗവാന്റെ നാമം ജപിക്കുന്നവൻ എല്ലാ 4 യമനിയമങ്ങളും പാലിച്ചു കഴിഞ്ഞാൽ ബ്രാഹ്മണന്റെ തലത്തിലേക്ക് ഉയരാൻ പറ്റുന്നു. അതുകൊണ്ട് അദ്ദേഹം എല്ലാവർക്കും ബ്രാഹ്മണിക് ത്രെഡ് കൊടുക്കാൻ തുടങ്ങി. പൂണൂല്ല, അത് ബ്രാഹ്മണിക് ഇനീസിയേഷൻ. അപ്പൊ ആദ്യം നിങ്ങൾ പ്രഭുപാദാശ്രയ, ഒരു മാലയെ കൂടുതൽ ജപിക്കുന്നവർക്ക് പ്രഭുപാദാശ്രയ, അത് കഴിഞ്ഞ് നിങ്ങൾ ഗുരുവാശ്രയം എടുക്കും. 16 മാല, 4 യമനിയമങ്ങൾ. ഒരു 6 മാസം 1 വർഷം കഴിഞ്ഞിട്ടാകുമ്പോൾ നിങ്ങൾ ഹരിനാമ ദീക്ഷ, അതാണ് ഫസ്റ്റ് ഇനീസിയേഷൻ, ഹരിനാമ ദീക്ഷ. ഹരിനാമ ദീക്ഷ കഴിഞ്ഞ് 1 വർഷം 2 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ബ്രാഹ്മണിക് ഇനീസിയേഷൻ, അതായത് സെക്കൻഡ് ഇനീസിയേഷൻ കിട്ടും. പക്ഷെ ബ്രാഹ്മണിക്, അത് ഗായത്രി മന്ത്രം ജപിക്കാൻ കിട്ടും. ആണുങ്ങൾക്ക് പൂണൂലൊക്കെ കൊടുക്കും. അത് മെയിൻ ആയിട്ടും ബ്രാഹ്മണിക് ഇനീസിയേഷൻ ഇപ്പം ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഭക്തിശാസ്ത്രി ഉള്ളവർക്ക് ബ്രാഹ്മണിക് കൊടുക്കൂ. പിന്നെ അമ്പലത്തിൽ പൂജ ചെയ്യാൻ വേണ്ടി, അമ്പലത്തിൽ ഓൾട്ടറിൽ സേവ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഓൾട്ടറിൽ അല്ല എന്താ പറയാ പ്രസാദം ഉണ്ടാക്കുന്ന അമ്പലത്തിൽ, വീട്ടില് ഹരിനാമ ദീക്ഷ മതിയാകും. പക്ഷെ അമ്പലത്തിൽ സേവ ചെയ്യണമെങ്കിൽ ബ്രാഹ്മണിക് ഇനീസിയേഷൻ നിർബന്ധമായിട്ടുണ്ട്. അതുകൊണ്ട് ആ ബ്രാഹ്മണിക് ഇനീസിയേഷൻ ഭക്തി സിദ്ധാന്ത സരസ്വതി എല്ലാവർക്കും കൊടുക്കാൻ തുടങ്ങി, കുറെ പേർക്ക്, ശൂദ്രന്മാർക്ക് വരെ. അതുകൊണ്ട് ആ സമയത്ത് നമ്മുടെ കാസ്റ്റ് ബ്രാഹ്മണസ്, അതായത് നമ്മുടെ ജന്മം കൊണ്ട് ബ്രാഹ്മണനായ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ജോലി പോവാൻ തുടങ്ങി, അവർക്കൊക്കെ പൈസ ഇല്ലാണ്ടായി. അപ്പൊ ആ സമയത്ത് അവർക്ക് ഭക്തി സിദ്ധാന്ത സരസ്വതിനോട് വളരെ ദേഷ്യം തോന്നി. അങ്ങനെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഒരു പ്രാവശ്യം അവിടെ പരിക്രമം ചെയ്യുന്ന സമയത്ത് ഇവര് ബിൽഡിങ്ങിന്റെ മേലെയൊക്കെ ഒളിച്ചിരുന്നിട്ട് കല്ലെറിയാൻ തുടങ്ങി ഭക്തി സിദ്ധാന്ത സരസ്വതി. കാരണം അദ്ദേഹം എല്ലാവർക്കും ബ്രാഹ്മണിക്ക് കൊടുക്കാൻ തുടങ്ങി. ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആർക്ക്? പ്രഭുപാദർ അതാ ചെയ്യുന്നത്, അല്ലെ? ശാസ്ത്രത്തിൽ പറഞ്ഞെന്താ? ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. ഭഗവാൻ തന്നെ പറയുന്നുണ്ട് 4 വർണ്ണങ്ങൾ, ശൂദ്രൻ, ക്ഷത്രിയ, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ഇവരെ ഭഗവാൻ ഉണ്ടാക്കിയത് എങ്ങനെയാ? ഗുണകർമ്മ വിഭാഗശ, ഗുണവും കർമ്മവും. അല്ലാണ്ട് ബ്രാഹ്മണന്റെ പുത്രനായിട്ട് ജനിച്ചുകൊണ്ട് ബ്രാഹ്മണനാവണമെന്നില്ല. ഗുണവും വേണം, ആ കർമ്മവും അതുപോലെ ചെയ്യണം. ബ്രാഹ്മണന്റെ കർമ്മമായി ചെയ്യണം, പിന്നെ ഗുണം ഉണ്ടാവണം, ക്വാളിറ്റിഫിക്കേഷൻ ഉണ്ടാവണം, അല്ലെ? അല്ലാണ്ട് ഒരിക്കലും അങ്ങനെ ബ്രാഹ്മണനാവില്ല. അതുകൊണ്ട് അദ്ദേഹം എല്ലാവർക്കും ബ്രാഹ്മണിക് ത്രെഡ് കൊടുക്കാൻ തുടങ്ങി. അപ്പൊ ഒരുപാട് കല്ലെറിയാൻ തുടങ്ങിയ സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യൻ ഭക്തി തീർത്ഥ പ്രജ്ഞ മഹാരാജ്, അദ്ദേഹത്തിന് വളരെ സങ്കടം തോന്നി. കാരണം തന്റെ ഗുരുവിന് എല്ലാവരും കല്ലെറിഞ്ഞ് ചോരയൊക്കെ വരാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ അവര് പോയിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഒരു വളവെത്തി, ഒരു തിരിവ്. അവിടെ അദ്ദേഹം എന്ത് ചെയ്തു? തന്റെ ഗുരുവിനെ ഒരു റൂമിലേക്ക് വലിച്ചെഴുതിട്ട് അദ്ദേഹത്തിന്റെ ആ സന്യാസ വസ്ത്ര ആ ശിഷ്യന്റെ വസ്ത്രം ഗുരുവിനും കൊടുത്ത് തലയിലൂടെ ഒരു തുണി ഇട്ടിട്ട് നടക്കാൻ തുടങ്ങി, മാറ്റി, ഡ്രസ്സ് മാറി.
അപ്പം ഭക്തി സിദ്ധാന്ത സരസ്വതിക്ക് കല്ല് ഏറ് കിട്ടുന്നതൊക്കെ ശിഷ്യൻ സ്വീകരിക്കാൻ തുടങ്ങി. ആ ശിഷ്യനാണ് പിന്നീട് നമ്മുടെ ശ്രീല പ്രഭുപാദരുടെ സന്യാസ ഗുരുവായത്. കാരണം പ്രഭുപാദരുടെ സന്യാസം സ്വീകരിക്കുന്ന സമയത്തേക്ക് ഭക്തി സിദ്ധാന്ത സരസ്വതി സമാധിയായിരുന്നു. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി കുറെ ടീച്ചിങ്സ് ഉണ്ട്, കുറെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഭക്തി സിദ്ധാന്ത വാണി, ഒരാത്മാവിനെയെങ്കിലും പരിപൂർണമായി ധാമിലേക്ക് ഭഗവാനിലേക്ക് മോചിപ്പിക്കാൻ എനിക്ക് കഴിയുമെങ്കിൽ എന്റെ ദൗത്യം കൃഷ്ണാവബോധ പ്രചരണം വിജയപ്രദമാകുമെന്ന് ഭക്തി സരസ്വതി പറയുന്നു. അതായത് കുറെ ആളൊന്നും വേണ്ട, ആകാശത്തില് പൂർണിമയുടെ ദിവസം അല്ലെ, ഒരു പൂർണ്ണചന്ദ്രൻ ഉണ്ടായാൽ മതി. ആയിരക്കണക്കിന് നക്ഷത്രങ്ങൾ ഉണ്ടായിട്ടും ഒരു കാര്യമില്ല. ഒരു പൂർണ്ണചന്ദ്രന് ലോകം മുഴുവനും പ്രകാശം പകർത്താൻ പറ്റും. അതുപോലെ അദ്ദേഹം പറയുന്നു, ഒരാള്, ഞാൻ 64 ഗൗഡിയമഠം സ്ഥാപിച്ച ഒരുപാട് ശിഷ്യന്മാരുണ്ട്. പക്ഷെ ആ ശിഷ്യന്മാരിൽ ഒരാള് ശുദ്ധ ഭക്തനായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭഗവാന്റെ ധാമിലേക്ക് പോയി കഴിഞ്ഞാൽ എന്റെ ദൗത്യം, അതായത് കൃഷ്ണാബോധ പ്രചരണം വിജയമായി. അത് വിജയിച്ചല്ലോ. അതിന്റെ ഉദാഹരണമാണ് നമ്മുടെ പ്രഭുപാദർ, ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ. നിങ്ങൾ ഗൗഡിയമഠത്തിൽ പോയി കഴിഞ്ഞാൽ പ്രഭുപാദർ എന്ന് പറഞ്ഞാൽ ഭക്തി സിദ്ധാന്ത സരസ്വതിയാണ് അവർക്ക്. നമ്മുടെ പ്രഭുപാദരുടെ അവര് ഭക്തി വേദാന്ത സ്വാമിനെ വിളിക്കും. പക്ഷെ നമുക്ക് പ്രഭുപാദർ നമ്മുടെ പ്രഭുപാദരുടെ പക്ഷെ അതിലൊരു മാറ്റമില്ല. കാരണം പ്രഭുപാദർ ഒരു സ്ഥാനാണ്. ഒരുവൻ ധ്രുവ മഹാരാജാവിനെ പോലെ ഗൗരവവും ആത്മാർത്ഥതയുമുള്ള ഭക്തനായാൽ മാത്രം മതി അവന് ഈ ജീവിതത്തിൽ തന്നെ വൈകുണ്ഠ ലോകം നേടാനും ഭഗവത് ധാമിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാനും തീർച്ചയായും സാധ്യമാകും. ധ്രുവ മഹാരാജ ആദ്യം എങ്ങനെയായിരുന്നു? എന്ത് ആഗ്രഹത്തിലാണ് ധ്രുവ മഹാരാജ് ഭഗവാനിലേക്ക് വന്നത്? ആദ്യം എന്താഗ്രഹിച്ചിട്ടാ വന്നത്? രാജ്യഭരണവും അച്ഛന്റെ മടിയിൽ ഇരിക്കണമെന്നുള്ള ആഗ്രഹവും. അപ്പൊ ധനം അല്ലെ, അപ്പൊ ആർത്തോ ചാതുർവിതാപചന്തിമാം ജന സുഹൃതിനോർച്ചന ആർത്തോ ജിജ്ഞാസുരർത്ഥ ജ്ഞാനിജാപരചം അല്ലെ, ആർത്തോ ആയിട്ടാണ് വന്നത്, ധനം ആഗ്രഹിച്ചിട്ട്. അപ്പൊ ആ സമയത്ത് കനിഷ്ഠനായിരുന്നു. പക്ഷെ 6 മാസം കൊണ്ട് ഗൗരവവും ആത്മാർത്ഥമായിട്ട് തപസ് ചെയ്തു അല്ലെ. അതുകൊണ്ട് മാത്രം ശുദ്ധഭക്തനായി മാറി. അപ്പൊ അങ്ങനെ പറയാം, നമ്മളും അതുപോലെ വൈകുണ്ഠത്തിലേക്ക് പോവാൻ, ഭഗവാന്റെ ധാമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരുപാട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഈ ഗൗഡിയമഠം സ്ഥാപിക്കുന്നതിന് മുമ്പ് 10 വർഷത്തോളം വൃന്ദാവനത്തിൽ പോയിട്ട് എന്താ പറയാ, ലക്ഷക്കണക്കിന് നാമങ്ങൾ ജപിക്കാനുള്ള ഒരു പ്രതിജ്ഞ എടുത്തു. അദ്ദേഹം മഞ്ജരിയാണ്, അദ്ദേഹത്തിന് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്ക് കാണിച്ചു തരാണ് എങ്ങനെയാണോ ബ്രഹ്മാവ് ഗർഭോദക്ഷായ വിഷ്ണുവിന്റെ താമരയിൽ വന്നിട്ട് അവിടുന്ന് തപസ് ചെയ്തു. തപ എന്നുള്ള വാക്ക് കേട്ട് തപസ് ചെയ്തു. തപസ് ചെയ്തതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഭഗവാനെ കാണാൻ പറ്റിയത് അല്ലെ. അതുപോലെ കാണിച്ചു തരാണ് ഭഗവാന്റെ തപസ് ചെയ്യണമെങ്കിൽ, കാണണമെങ്കിൽ നമ്മൾ തപസ് ചെയ്യണം എന്നുള്ളത്. ഹരിസേവയ ഹയ അനുകൂല വിഷയ ബലിയ തഹര ത്യാഗഹയ ബുല. പരമദിവ്യത്വ പുരുഷനായ ഭഗവാനുമായി ബന്ധപ്പെട്ട ഒന്നും അത് ഭൗതികമാണെന്നോ ഭൗതിക കേന്ദ്രീയങ്ങളുടെ ആസ്വാദനത്തിന് അർഹമതായെന്നോ കരുതി ഒരുവൻ ഉപേക്ഷിച്ചു കളയരുത്. ഇതിനെ എന്താ വിളിക്കുക? ഇപ്പൊ ഭഗവാന്റെ സേവയിലുള്ളത് ഒന്നും ഭൗതികമായിട്ടല്ല, അല്ലെങ്കിൽ ഭൗതിക ഇന്ദ്രിയത്തിന് ആസ്വദിക്കേണ്ട വേണ്ട എന്ന് വെച്ച് നമ്മൾ കള്ളിക്കളയരുത് എന്ന് പറയുന്നു. ഇതിനെന്താ വിളിക്കുക? അതായത് ഭഗവാന്റെ സേവയ്ക്ക് വേണ്ടി എല്ലാം ഉപയോഗിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്, ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും. നമ്മള് ഭക്തിരസാമ സിന്ധുവിൽ പഠിച്ചില്ലേ, എന്താ അതിന് വിളിക്ക? എന്ത് വൈരാഗ്യം? യുക്തവൈരാഗ്യം. അനാസക്തസ്യ വിഷയായ യഥാർത്ഥം ഉപയുഞ്ജതേ നിർബന്ധേ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യം ഉച്ചതേ. നിർബന്ധേ കൃഷ്ണ സംബന്ധം, അദ്ദേഹം പറയുന്നു ഭഗവാനുമായി ബന്ധപ്പെട്ട ഒന്നും ഭൗതികമാണെന്നോ കരുതരുത്. ഒരു പിക്ചർ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഈ ഒരു ചിത്രത്തില് നമുക്ക് കാണാൻ പറ്റുന്നത് ഭക്തി സിദ്ധാന്ത സരസ്വതി അല്ലെ. ഭക്തി സിദ്ധാന്ത സരസ്വതി ആ കാലത്ത് എപ്പോഴായത് 1921 മുമ്പ്, 2020കളിൽ 1920കളിൽ ഇങ്ങനെയുള്ള ഒരു വണ്ടി, അദ്ദേഹം വളരെ റിച്ച് ആയിരുന്നു. കാരണം മജിസ്ട്രേറ്റിന്റെ മകനാണ് അങ്ങനെ ആ കാലത്ത് ജഗന്നാഥ്പുരിയില്. അപ്പൊ അദ്ദേഹം വളരെ റിച്ച് ആയിരുന്നു. എന്നിട്ട് അദ്ദേഹം ഈ വലിയ വലിയ വണ്ടികളിലാണ് ഓരോരോ ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്തു വരുന്നത്. അപ്പൊ അവിടെയുള്ള ആൾക്കാരൊക്കെ ഓടി വരും. ഇപ്പൊ കാണുന്നില്ലേ കുഞ്ഞുങ്ങളൊക്കെ, എന്താ പറയാ, എയർപ്ലെയിൻ ഒക്കെ പോകുമ്പോൾ ഓടി വരുന്ന, അല്ലെങ്കിൽ വലിയൊരു ഇപ്പോഴെ എന്റെ അനിയനൊക്കെ റോൾസ് റോയ്സ് അല്ലെങ്കിൽ വലിയ BMW വലിയ കാറൊക്കെ പോകുമ്പോൾ അവിടെ നിർത്തി നോക്കും ആ കാർ. അവർക്ക് അത്രയും ക്രേസ്. അപ്പൊ ആ കാർ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഓടിയെത്തും. ആ സമയത്ത് അദ്ദേഹം കൃഷ്ണാവബോധം പ്രചരിപ്പിക്കും. അപ്പം ഈ കാറും അദ്ദേഹം എല്ലാവരും കളിയാക്കാൻ തുടങ്ങി. വലിയ വലിയ സന്യാസിയായിട്ടും വലിയ വലിയ കാറിൽ, ആ സമയത്തൊക്കെ സന്യാസിമാര് പദയാത്ര അല്ലെങ്കിൽ നടന്നിട്ടാണ് പോവുക. പക്ഷെ അദ്ദേഹം മാത്രം കാറിലൊക്കെ പോന്നിട്ട് എല്ലാവരും കളിയാക്കാൻ തുടങ്ങി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇതും ഭഗവാൻ തന്നടാ,
ഈ ഭൗതികമായ സാധനമാണെങ്കിൽ കൂടെ അത് ഭഗവാന്റെ സേവയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. അതാണ് യുക്തവൈരാഗ്യം. അത് തന്നെയാണ് നമ്മുടെ വേദാന്ത സ്വാമി ശില പ്രഭുപാദറും ഫോളോ ചെയ്തത് അല്ലെ. അദ്ദേഹം എയർപ്ലെയിൻസ് യൂസ് ചെയ്തു, ഡിക്ടഫോൺ യൂസ് ചെയ്തു, ടൈപ്പ് റൈറ്റർ ഒക്കെ ഒരുപാട് അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രഭുപാദർ കൃഷ്ണബോധം പ്രചരിപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്തു. അപ്പൊ അത് ചെയ്യാം. അത് യുക്തവൈരാഗ്യം. ഭഗവാന്റെ സേവക്ക് ഉപയോഗിക്കുന്നു. അതാണ് നമ്മൾ അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ പാടില്ല. മായാവാദികൾ എന്താ പറയാ, ലാപ്ടോപ്പ് മായയാണെന്നൊക്കെ പറഞ്ഞ് കളയും. പക്ഷെ അത് നമുക്ക് ഭഗവാന്റെ സേവക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ നമ്മുടെ മനസ്സിനെ, ഇത് വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ്, നിങ്ങളെല്ലാം ഇത് എല്ലാ ദിവസവും ഓർക്കേണ്ടതാണ്. മനസ്സിനെ എന്നും രാവിലെ 100 തവണ ചെരുപ്പ് കൊണ്ടും രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് 100 തവണ ചൂല് കൊണ്ടും അടിക്കണമെന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പതിവായി പറയാറുണ്ടായിരുന്നു. ഈ വിധത്തിൽ മനസ്സിനെ നിയന്ത്രണത്തിലാക്കി നിർത്താൻ കഴിയും. അനിയന്ത്രിതമായ മനസ്സും കളങ്കപ്പെട്ട ഭാര്യയും ഒരുപോലെയാണ്. പതിവ്രതയല്ലാത്ത ഒരു പത്നിക്ക് ഏത് സമയത്തും അവളുടെ ഭർത്താവിനെ വധിക്കാൻ കഴിയും. അതുപോലെ കാമം, ക്രോധം, ദുരാഗ്രഹം, ഭ്രാന്ത്, അസൂയ, വ്യാമോഹം മുതലായവ അനിയന്ത്രിതമായ മനസ്സ് നിശ്ചയമായും യോഗിയെ വധിക്കും. അപ്പൊ എന്താ പറയുന്നത്, നമ്മള് മനസ്സിനെ എന്ന് രാവിലെ 100 തവണ ചെരുപ്പ് കൊണ്ട് അടിക്കുന്ന ചെരുപ്പെടുത്തിട്ട് അടിക്കലല്ല. അതായത് എണീച്ച് കഴിയുമ്പോൾ നമ്മളെ മനസ്സെന്താ പറയാ, കുറച്ച് സമയം കൂടെ ഉറങ്ങാം, കുഴപ്പമില്ല. അങ്ങനെ നീ ടയേർഡാണ്, അല്ലെങ്കിൽ ഇന്നലെ ഒരുപാട് ടയേർഡായില്ലേ, കുറച്ച്. അപ്പൊ ആ മനസ്സിങ്ങനെ നമ്മളെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുന്നതും കുളിച്ച് മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നതിലും ജപിക്കുന്നതിലൊക്കെ തടയും. ആ സമയത്ത് നമ്മള് മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കണം. പിന്നെ ഉറങ്ങാൻ പോകുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അന്ന് നടന്നിട്ടുണ്ടാവും. വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം, അതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് ചൂല് കൊണ്ട് അടിച്ചു വരണം എന്ന് പറഞ്ഞാൽ എല്ലാം എടുത്തു കളയണം. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചൂല് കൊണ്ട് അടിക്കണം. നമ്മൾ പിറ്റേ ദിവസത്തേക്ക് അത് കൊണ്ടുപോകാൻ പാടില്ല. ഈവൻ ഹസ്ബൻഡ് വൈഫ്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം പോലും രാത്രി തീർക്കണം എന്ന് പറയുന്നത്. കാരണം പിറ്റേ ദിവസത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിനെ രാവിലെ ജപിക്കാനോ ഒന്നും പറ്റില്ല. നമ്മളെ എന്താ പറയാ, ഒരുപാട് സാധനയെ അത് എഫക്ട് ചെയ്യും. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് മനസ്സിനെ നിയന്ത്രിക്കണം. അല്ലെങ്കിൽ മനസ്സിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ അർജുനൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാദി ബലവദ്രവം തസ്യാഹം നിഗ്രഹമന്യേ വായുരിവസു ദുഷ്കരം. ഭയങ്കര ചഞ്ചലമാണ് കൃഷ്ണ, ഇതെന്താ ചെയ്യാ? അപ്പൊ ഭഗവാൻ പറയും അഭ്യാസ അഭ്യാസം ചെയ്യണമെന്ന്. ജനങ്ങൾ ഇഷ്ടപ്പെടുകയില്ല എന്ന് ഭയത്താൽ നിഷ്പക്ഷമായ സത്യം പ്രചരിപ്പിക്കുന്നത് ഞാൻ നിർത്തിയാൽ വൈദിക പാതയെ നിരസിച്ചുകൊണ്ട് ഞാൻ അവൈദികമായ പാതയെ സ്വീകരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു നിരീശ്വരവാദിയായി മാറുകയും സത്യത്തിൽ ഭാവമായ പരമദിവതമ പുരുഷനുള്ള എന്റെ ദൃഢവിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്യും. അത് ജനങ്ങൾക്ക് ഇഷ്ടം. ഇപ്പൊ 4 നിയമങ്ങൾ അല്ലെ. ഇപ്പൊ നമ്മള് ആദ്യം നമ്മൾ അത് പറയില്ല. ലെവൽ 1 ക്ലാസ്സിലൊക്കെ നിങ്ങൾ നാമം ജപിക്കുന്ന മാത്രമേ പറയൂല. ആദ്യം ഒരിക്കലും നമ്മൾ മാംസം വിടണം, മത്സ്യമാംസം വിടണം എന്ന് ഒരിക്കലും പറയില്ല. എസ്പെഷ്യലി കേരളത്തിലൊക്കെ പ്രചരിപ്പിക്കാൻ പോയാൽ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ ഇസ്കോണിലേക്ക് വരവേ ഇല്ല. അപ്പൊ മെല്ലെയാണ് അവരെ നമ്മളത് മാറ്റിയെടുക്കുക. പക്ഷെ അദ്ദേഹം പറയുന്നു, നമ്മൾ അങ്ങനെ ചെയ്തിട്ടും പിന്നീടും നമ്മളത് പറയാണ്ടിരിക്കാൻ പാടില്ല. ഇപ്പൊ 1 വർഷമായി ഒരു വ്യക്തി കൃഷ്ണാബോധത്തിൽ വരുന്നു, അല്ലെങ്കിൽ നാമം ജപിക്കുന്നു, പക്ഷെ 1 വർഷമായിട്ടും നമ്മൾ അദ്ദേഹത്തിനോട് മത്സ്യമാംസത്തിന്റെ കാര്യമൊന്നും പറയാണ്ടിരുന്ന അത് തെറ്റാണ്. അപ്പൊ അദ്ദേഹം പറയുന്നു അവൈദികകരമായ കാര്യമാണ് അത് പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ഫോറിനിൽ പോയിട്ട് ഇത് പ്രചരിപ്പിക്കാൻ മടിച്ചത്. കാരണം എല്ലാവരും ചോദിച്ചു, എങ്ങനെയാ ഇതൊക്കെ ചെയ്യാൻ പാടില്ല, ഉള്ളി, വെളുത്തുള്ളി, ചായ, കാപ്പി, ഇതൊന്നും. ഫോറിനിൽ നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഓരോ മുക്കിലും മൂലയിലും കോഫി ഷോപ്പ് ഉണ്ട്. ഓരോ സ്ഥലത്ത് ഇഷ്ടം പോലെ ഉണ്ടാവും. ഏറ്റവും കൂടുതൽ കോഫി ഷോപ്പാണ് അവിടെ ഉള്ളത്. അപ്പൊ അത്രയും അവരുടെ ദിനചര്യയാണ്. അവർ ഡെയിലി അത് കുടിച്ചുകൊണ്ട് മാത്രം ഡ്രൈവ് ചെയ്യുമ്പോൾ കുടിക്കുന്നില്ല, നടക്കാൻ പോകുന്നുണ്ടാവും, എല്ലാവരുടെ കയ്യിലും കോഫി മഗ് ഉണ്ടാവും. അപ്പൊ അവരൊരിക്കലും അവരുടെ ഡെയിലി ലൈഫാണ് അത്. എല്ലാവരും സ്മോക്ക് ചെയ്യും, സ്ത്രീകളടക്കം മദ്യം കുടിക്കും, അല്ലെങ്കിൽ പുകവലിക്കും, എല്ലാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഫോറിനിൽ പോയിട്ട് പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാണ് ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ ശിഷ്യന്മാരൊക്കെ മടിച്ചത്. പക്ഷെ പ്രഭുപാദർ ഒരിക്കലും അത് കോംപ്രമൈസ് ചെയ്തില്ല. പരമസത്യത്തെക്കുറിച്ച് നമ്മൾ അറിയാനിടയായാൽ ഉടനെ തന്നെ നമ്മൾ അതിൽ ഉറച്ചു നിൽക്കണം. കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തിന്റെ ഒരു ക്ഷണം പോലും വെറുതെ കളയാതെ നമ്മൾ ഭഗവാൻ ശ്രീഹരിയുടെ സേവനത്തിൽ ഏർപ്പെടണം. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ലേറ്റ് ആയിട്ട് കൃഷ്ണാബോധത്തിലെത്തി, കുഴപ്പമില്ല, എന്നാലും ആ നിമിഷം മുതൽ നന്നായിട്ട്. കാരണം നമ്മൾ ഓരോ സമയം എന്താ ചെയ്യാ, ആയുർഹരതി വൈ പുംസ ഉദയൻ അസ്തം ചയൻ അസോ തസ്യർത്തേക്ഷണോ നീത ഉത്തമ ശ്ലോക വർത്തയ. ആയുർഹരതി വൈ പുംസ, ആയുസ് ഇല്ലാണ്ടാക്കും. ഉദയൻ അസ്തം ച, ഓരോ ഉദയത്തിനും അസ്തമയത്തിനും ആയുസ് നമ്മൾ കുറഞ്ഞു വരും അല്ലെ. നമ്മള് ഓരോ വർഷവും പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ഓരോ വർഷം നമ്മൾ മരിക്കുകയാണെന്നാ പറയാ പ്രഭുപാദർ. നമ്മുടെ ആയുസ് കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്.
പക്ഷെ എല്ലാവരും വിചാരിക്കും ആ ഒരു വയസ്സ് കൂടി എന്ന സന്തോഷം ഉണ്ടാവും. പക്ഷെ അതല്ല. പക്ഷേ കർമ്മിയായിട്ട് ജീവിക്കുന്ന ഒരാൾ, ഭഗവാന്റെ നാമം ഒന്നും ജപിക്കാണ്ട് ജീവിക്കുന്ന ആൾക്ക് ഉദയവും അസ്തവും ചെയ്യുമ്പോ എന്താവും? ആയുസ് കുറഞ്ഞു വരും. പക്ഷേ തസ്യർത്ഥേ ക്ഷണോനീത ഉത്തമ ശ്ലോകവർത്തെ, ഉത്തമ ശ്ലോകനായ ഭഗവാൻ കൃഷ്ണന്റെ നാമം ജപിക്കുന്നവർക്കും ഗ്രന്ഥങ്ങൾ വായിക്കുന്ന ആൾക്കും കഥകൾ കേൾക്കുന്ന ആൾക്കും ഒരിക്കലും ആയുസ് കുറയില്ല. ആയുസ് കുറയില്ല എന്ന് പറഞ്ഞാൽ ഭൗതിക ശരീരത്തിന്റെ ആയുസ് കുറയും, പക്ഷെ ആത്മാവിന്റെ ആയുസ് കുറയില്ല. എന്ന് വെച്ചാൽ അദ്ദേഹം അടുത്ത ജന്മവും വേഗം ഭഗവാനിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഉള്ളത്. ശ്രീല പ്രഭുപാദരുടെ ആത്മീയ ഗുരുവായിരുന്ന ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ശ്രീല ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ ശക്തമായി പ്രചരിപ്പിച്ചു. അതാ സിംഹഗുരു എന്ന് പറയുന്നത്. ശ്രീല പ്രഭുപാദർ എപ്പോഴാണ് ഭക്തിസിദ്ധാന്ത സരസ്വതിയിൽ നിന്ന് എപ്പോഴാണ് ആദ്യമായിട്ട് കണ്ടതെന്ന് അറിയോ? ഏത് വർഷമാണെന്ന് അറിയോ? 22-ല് 1922 പ്രഭുപാദർ, ഞാൻ ഇന്നലെ പ്രഭുപാദറെ ക്ലാസ് കേൾക്കുന്നു. പ്രഭുപാദർ പറഞ്ഞു ആ സമയത്ത് പ്രഭുപാദറും ഫ്രണ്ട്സ് ഒക്കെ കോളേജിൽ പഠിക്കായിരുന്നു, ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് മഹാത്മാഗാന്ധി പറഞ്ഞത്രേ, ആ സമയത്ത് 20കളിൽ പറഞ്ഞു, നിങ്ങളൊക്കെ ബ്രിട്ടീഷുകാരുടെ ഡിഗ്രിയാണ്, യൂണിവേഴ്സിറ്റി ഒക്കെ അത് കോളേജൊക്കെ ബ്രിട്ടീഷുകാരുടേതാണ്, ബ്രിട്ടീഷുകാരുടെ ആ ഒരു ഡിഗ്രി അത് നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് വരണം. അപ്പൊ പ്രഭുപാദർ വിചാരിച്ചു നന്നായി അഭയചരൺ ആ സമയത്ത് അല്ലെങ്കിൽ അവർക്കൊന്നും കോളേജിൽ പോകാൻ ഇഷ്ടം. പ്രഭുപാദർ അങ്ങനെ ആയിരുന്നില്ല. പക്ഷെ പ്രഭുപാദരുടെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞു, എന്തിനാ ഇങ്ങനെ പഠിക്കുന്ന ഈ ഒരു ഡിഗ്രി, ഫോറിൻ ഡിഗ്രി എന്തിനാ, അതൊക്കെ നമുക്ക് ഉപേക്ഷിക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഉപേക്ഷിച്ച് ഗാന്ധിയനായി മാറി. ഉപേക്ഷിക്കാൻ മാത്രം, ആ ഡിഗ്രി ഉപേക്ഷിക്കാനാണ് ഗാന്ധിയനായത്. പക്ഷെ നരേന്ദ്രനാഥ് മുള്ളിക് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് പ്രഭുപാദ അഭയചരനെ വലിച്ചു കൊണ്ടുപോയി ഭക്തിസിദ്ധാന്ത സരസ്വതിയെ കാണാൻ വേണ്ടി 1922-ല്. അഭയചരണ് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം കുഞ്ഞുനാളിലെ കണ്ടത് ഏതാ? ഒരു കള്ള സന്യാസിമാരെയാണ് കണ്ടത്. കുറെ കള്ള സന്യാസിമാരെ കണ്ടതുകൊണ്ട് അദ്ദേഹത്തിന്റെ സന്യാസിമാരിൽ വിശ്വാസം പോയി. പക്ഷെ 1922-ൽ ആ സുഹൃത്തിന്റെ കൂടെ ഭക്തിസിദ്ധാന്ത സരസ്വതി ആദ്യം കണ്ടപ്പം പോണതിൽ തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ അദ്ദേഹം ഗുരുവായി സ്വീകരിച്ചു. അല്ലെങ്കിൽ അവിടെ 1922. പിന്നീട് എപ്പോഴാണ് ദീക്ഷ സ്വീകരിച്ചത്? 1922-ല് കണ്ടു. പക്ഷെ എപ്പോഴാണ് ദീക്ഷ സ്വീകരിച്ചത്? 33-ല്. അപ്പൊ 10 വർഷം എടുത്തു അല്ലെ? ഇപ്പൊ നമ്മൾ ചിലപ്പം വിചാരിക്കും കൃഷ്ണാപത്തിൽ വന്നിട്ട് 4 കൊല്ലായി 5 കൊല്ലായി ദീക്ഷ എടുത്തില്ല. 10 വർഷമായി നമ്മുടെ പ്രഭുപാദർ ദീക്ഷ എടുക്കാൻ, 10 വർഷം കഴിഞ്ഞിട്ട്. അതുകൊണ്ട് അതൊരു എനിക്ക് ഇപ്പോഴും അറിയാം, ചില ഗുരുമഹാരാജ്മാരൊക്കെ 10 വർഷം കഴിഞ്ഞിട്ടേ ദീക്ഷ കൊടുക്കാറുള്ളൂ. കാരണം ശ്രദ്ധിക്കും എങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ടോ, എല്ലാം പാലിക്കുന്നുണ്ടോ. ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വരും. മിസോളിലെ ജയപതാക സ്വാമി ഗുരുമഹാരാജ് വളരെ കാരുണ്യാണ്, എല്ലാവർക്കും വേഗം ദീക്ഷ തരും. പക്ഷെ പ്രഭുപാദറും കുറെ സമയം എടുത്തു. കാരണം ആ സമയത്ത് 1922-ല് ഭക്തിസിദ്ധാന്ത സരസ്വതിനെ കണ്ട സമയത്ത് അദ്ദേഹം ഗൃഹസ്ഥനായിരുന്നു. കല്യാണം കഴിച്ച ഒരു ആദ്യത്തെ കുട്ടിയും ജനിച്ചിരുന്നു. അപ്പൊ പെട്ടെന്ന് എല്ലാം വിട്ടിട്ട് അങ്ങനെ പോകാൻ പറ്റില്ല. പക്ഷെ ഭക്തിസിദ്ധാന്ത സരസ്വതി ആദ്യം കണ്ടപ്പോ തന്നെ പറഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾക്ക് പാശ്ചാത്യ രാജ്യത്ത് കൃഷ്ണാവബോധം പ്രചരിപ്പിച്ചൂടാ? അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിലെ പുസ്തകങ്ങൾ അച്ചടിക്കും വിതരണം ചെയ്യണം. ആ സമയത്ത് അഭയചരൺ പറഞ്ഞു, നമുക്ക് സ്വാതന്ത്ര്യം ഇല്ല, ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ അടിയിലല്ലേ. അങ്ങനെ ഭക്തിസിദ്ധാന്ത സരസ്വതി പറഞ്ഞു, സ്വാതന്ത്ര്യം, യഥാർത്ഥ സ്വാതന്ത്ര്യം ഈ ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്നാണ്, ഈ ഭൗതിക ശരീരത്തിൽ നിന്നാണ്, ആത്മാവിനാണ് വേണ്ടത്. നിങ്ങൾ തീർച്ചയായും കൃഷ്ണാബോധം പ്രചരിപ്പിക്കണം. ആ സമയത്തെ ഭക്തിസിദ്ധാന്ത സരസ്വതിക്ക് അറിയായിരുന്നു അഭയചരൺ അല്ലെങ്കിൽ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ തീർച്ചയായും ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പക്ഷെ അദ്ദേഹം ആരോടും പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹത്തിന് ശരിയായ സൂചനകൾ ലഭിച്ചിരുന്നു. അങ്ങനെ ആ 10 വർഷം കഴിഞ്ഞപ്പം ഫസ്റ്റ് ഇനീസിയേഷനും സെക്കൻഡ് ഇനീസിയേഷനും ഒരുമിച്ച് കൊടുത്തു. വേഗം ദീക്ഷ കൊടുത്തിട്ട് പറഞ്ഞു കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ തുടങ്ങാം. പക്ഷെ ആ സമയത്ത് ഗൗഡിയ മഠത്തില് പ്രഭുപാദർ ജോയിൻ ചെയ്തിരുന്ന ഭക്തിസിദ്ധാന്ത സരസ്വതി പറഞ്ഞു, വേണ്ട, അദ്ദേഹം ഗൃഹസ്ഥനായിട്ട് പുറത്തു നിന്നോട്ടെ, സമയം വരുമ്പം അവൻ പ്രചരണം ചെയ്യുമെന്ന്. അപ്പൊ അങ്ങനെ ഭക്തിസിദ്ധാന്ത സരസ്വതി എല്ലായിടത്തും, ബംഗാളിലെ മുഴുവൻ, പിന്നെ ഇന്ത്യ മുഴുവൻ, ഇന്ത്യയിലെല്ലാം 64 ഗൗഡിയ മഠം സ്ഥാപിക്കുകയും വൈഷ്ണവിസം പ്രചരിപ്പിക്കാനും പുസ്തകങ്ങൾ എഴുതാനും തുടങ്ങി. ഭഗവാൻ കൃഷ്ണനെ കുറിച്ചുള്ള കുറേ പുസ്തകങ്ങൾ, സജ്ജന ദോഷിണി എന്നൊക്കെ പറഞ്ഞ് മാഗസിൻ എഴുതാൻ തുടങ്ങി. അപ്പൊ ഒരു പത്രക്കാരൻ അദ്ദേഹത്തിന് ചോദിച്ചു, വീക്ക്ലി മാഗസിൻ ആയിരുന്നു, എല്ലാ ആഴ്ചയിലും മാഗസിൻ. ഇപ്പം നമുക്ക് ഭഗവത് ദർശനമൊക്കെ കിട്ടുന്നില്ലേ, അതുപോലെ ഭഗവത് ദർശനം എന്ന് പറഞ്ഞിട്ട് ഒരു മാഗസിൻ ഉണ്ട്. 20 രൂപയുള്ളൂ. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു സത്സംഗം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. അത് മലയാളത്തിലുള്ള ഇതാണ്, മാസികയാണ്.
അതിൽ കുറെ കഥകൾ ഉണ്ടാവും, കൃഷ്ണന്റെ കഥകളും കുറെ കാര്യങ്ങൾ. നമ്മൾ അതൊക്കെ വിതരണം ചെയ്യാൻ പോവായിരുന്നു. ചെറിയ ബുക്കാണ്. അപ്പൊ അതുപോലത്തെ മാഗസിൻ അദ്ദേഹം പ്രചരിപ്പിക്കായിരുന്നു. അപ്പൊ ഒരു പത്രക്കാരൻ ചോദിച്ചു, ആഴ്ചക്ക് ഭഗവാനെ കുറിച്ച് എഴുതാൻ ഇത്രയും ഉണ്ടോ? ഇത്രയും ആഴ്ചക്ക് പ്രചരിപ്പിക്കുന്നോ? എന്താ അച്ചടിക്കാനുണ്ടോ? അപ്പം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എല്ലാ ദിവസവും ഭൗതികമായിട്ടുള്ള പത്രം വായിക്കുന്നല്ലേ? എല്ലാ ദിവസവും പത്രം തുറന്നാ എന്താ ഉണ്ടാവാ? അവിടെ കത്തിക്കുത്ത്, ഇവിടെ അത് ഇത്, പിന്നെ എല്ലാം നെഗറ്റീവ് ന്യൂസ്. ചരമക്കോളാണ് ആദ്യം എല്ലാരും വായിക്കുക. എന്നിട്ട് സ്വയം അറിയുന്നില്ല നമ്മൾ ഒരു ദിവസം അവിടെ ഉണ്ടാവുന്നത്. പക്ഷെ അത് ആൾക്കാരാ എന്താ പറയാ പുനഃ ചർവന ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ എല്ലാ ദിവസവും അച്ചടിക്കാൻ ഒരുപാട് ന്യൂസും കിട്ടുന്നു അല്ലെ? ലോകത്ത് എന്തൊക്കെ നടക്കുന്നു. അപ്പം ഭക്തിസിദ്ധാന്ത സരസ്വതി പറഞ്ഞു, ഈ ലോകം ആധ്യാത്മിക ലോകത്തിന്റെ ഒരു അംശമാണ്. നാലിലൊരു അംശമാണ്. ബാക്കി 3 ഭാഗം എവിടെയാ? ആധ്യാത്മിക ലോകത്താണ്. അപ്പൊ ആധ്യാത്മിക ലോകത്തുള്ള ന്യൂസുകൾ എനിക്ക് ഓരോ നിമിഷം അച്ചടിക്കാനുണ്ടാവും. ഓരോ നിമിഷം എനിക്ക് അച്ചടിക്കാൻ പറ്റും. നിങ്ങൾ ദിവസം ഭൗതിക ന്യൂസ് അച്ചടിക്കുന്നുണ്ടല്ലോ, ഭഗവാനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അച്ചടിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ഒരുപാട് തപസ് ചെയ്തു. 10 വർഷം തപസ് ചെയ്ത് ഒരു ചെറിയ കുടിലാണ് താമസിച്ചിരുന്നത്. ചെറിയ കുടിലിൽ താമസിച്ചിട്ട് അവിടെ എന്താ പറയാ മധുക്കരിയൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും കിട്ടിയാ കഴിക്കും, ഇല്ലെങ്കിൽ അന്നൊന്നും കഴിക്കില്ല. ഭഗവാനെ നാമം ജപിക്കും. ആ കുടിലെ ചോരും, അതായത് ഇങ്ങനെ മഴക്കാലത്തൊക്കെ വെള്ളം വീഴുമ്പം ഒരു കൊട പിടിച്ചിരുന്നിട്ട് അവിടെ നാമം ജപിക്കും. അത്രയ്ക്കും നാമം ജപിച്ച് അദ്ദേഹം ആ ഒരു കാരുണ്യം കിട്ടി അദ്ദേഹത്തിന്, അതായത് ഗൗഡിയ മഠം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. കാരണം അച്ഛനും പറഞ്ഞു, അച്ഛൻ മരിക്കുന്ന സമയത്ത് ഭക്തിവിനോദ ഠാക്കൂർ പറഞ്ഞു, നീ ഈ മായാപൂർ ധാം, ഇപ്പൊ നവദ്വീപ് ഉണ്ടല്ലോ, മായപ്പൂർ ധാം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. അവിടെ ചൈതന്യ മഹാപ്രഭു ജനിച്ച സ്ഥലം, അവിടെയൊക്കെ ഭക്തിവിനോദ ഠാക്കൂറാണ് ആ ചൈതന്യ സ്ഥലം അവിടെ എന്താ പറയാ അമ്പലമൊക്കെ നിർമ്മിച്ചത്. അത് നീ കൂടുതലായിട്ട് ഡെവലപ്പ് ചെയ്യണം. എന്നിട്ട് പറഞ്ഞു, മായപ്പൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹയർ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനം മായപ്പൂർ വരണം. കാരണം ഫോറിൻ ആൾക്കാരൊക്കെ അവിടെ വരും, അവിടുത്തെ ശാസ്ത്രമായ വിദ്യാഭ്യാസം അവിടെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിന്റെ അച്ഛൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സിദ്ധാന്ത സരസ്വതിയുടെ റോൾ മോഡൽ അച്ഛനായിരുന്നു ഭക്തിവിനോദ ഠാക്കൂർ. ഭക്തിവിനോദ ഠാക്കൂറിന്റെ ഒരേ ഒരു പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് സിദ്ധാന്ത സരസ്വതി ഇത്രയും നല്ലൊരു ഭക്തനായി മാറിയത്. നമ്മുടെ പ്രഭുപാദറും പറയായിരുന്നു, പ്രഭുപാദരുടെ അമ്മയ്ക്ക് പ്രഭുപാദരെ ഫോറിനിലൊക്കെ അയച്ചിട്ട് വക്കീലാക്കണം. ആ സമയത്ത് അങ്ങനെയായിരുന്നു, എല്ലാവരും പുറത്തൊക്കെ പോയി പഠിച്ച് വക്കീലായി വരും. പക്ഷെ പ്രഭുപാദരുടെ അച്ഛൻ ഗൗർമോഹൻ ദേയ്ക്ക് മാത്രം തന്റെ മകൻ രാധാറാണിയുടെ സേവകനാകണം, ഭക്തനാകണം എന്ന് മാത്രം ആഗ്രഹം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ മൃദകം വായിക്കണം, നന്നായിട്ട് ഭക്തി ചെയ്യണം എന്ന് മാത്രം ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് പ്രഭുപാദർ എപ്പോഴും പറയും, പ്രഭുപാദർ കൃഷ്ണാബോധത്തിൽ ഇത്രയും നന്നായിട്ട് വന്നത് അച്ഛൻ കാരണമാണ്. അപ്പം മറ്റുള്ളവർക്കും എന്താ പറയാ വഴി കാട്ടിക്കൊടുക്കണം. നമ്മൾ നിർബന്ധിച്ചിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ അവര് അനുകരിക്കും. അപ്പൊ സിദ്ധാന്ത സരസ്വതി ഒരു നൈഷ്ഠിക ബ്രഹ്മചാരിയായിരുന്നു. അദ്ദേഹം കല്യാണം ഒന്നും കഴിച്ചില്ല. കാരണം ഫുൾ ടൈം അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ വേണ്ടി കൊടുത്തു. പക്ഷെ അദ്ദേഹം മഞ്ചേരിയാണ്, അദ്ദേഹത്തിന് വേണമെങ്കിൽ പാശ്ചാത്യ രാജ്യത്ത് സ്വയം പോയി പ്രചരിപ്പിക്കാമായിരുന്നു. പക്ഷെ ആ ഒരു സേവ അത് വേദാന്ത സ്വാമി ശില പ്രഭുപാദർ, നമ്മുടെ പ്രഭുപാദർക്കായി മാറ്റിവെച്ചു അദ്ദേഹം. കാരണം അദ്ദേഹത്തിന് അറിയാം, ആ ഒരു മോറ സേനാപതി നായക് എന്നൊക്കെ പറഞ്ഞത് പ്രഭുപാദറാണ്. ഭക്തിസാര സരസ്വതി നമ്മുടെ പ്രഭുപാദരെ 4-5 പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. ഒരിക്കൽ രാധാകുണ്ടിന്റെ അടുത്ത് വെച്ചിട്ട്, പിന്നെ ദീക്ഷ എടുക്കുന്ന സമയം പിന്നെ. അപ്പം നമ്മൾ ചിലപ്പോൾ വിചാരിക്കും നമ്മുടെ ഗുരുമഹാരാജിനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല, സേവ ചെയ്യാൻ പറ്റുന്നില്ല. അല്ല, അവരുടെ ഇൻസ്ട്രക്ഷൻസ്, വാണിയാണ് നമുക്ക് പ്രധാനം. വപ്പു സേവയല്ല, വാണി സേവയാണ് പ്രധാനം. പിന്നെ ഭക്തി സരസ്വതി സമാധി ആയപ്പോഴും നമ്മുടെ അഭയചരൺ പ്രഭുപാദർ അവിടെ പോയിട്ടേ ഇല്ല, സമാധിയിൽ പോയിട്ടില്ല. കാരണം അദ്ദേഹം പറഞ്ഞു, എന്റെ ഗുരു എന്റെ കൂടെ തന്നെ ഉണ്ട്, മരിച്ചിട്ടില്ല, എന്റെ ഗുരു ഉണ്ട്. എപ്പോഴും പറയും പവർ ഹൗസ്. ഇപ്പൊ നമ്മള് ഇലക്ട്രിക് ബൾബൊക്കെ ഇങ്ങനെ കത്തുക അല്ലെ, വലിയ പ്രകാശമുള്ള ബൾബ് ഉണ്ടാവും, പക്ഷെ അതിനൊരു ജനറേറ്റർ ഉണ്ടാവും, അല്ല അവിടെ ഒരു പവർ ഹൗസ് ഉണ്ടാവും. അപ്പം ഭക്തിസാര സരസ്വതി നന്നായിട്ട് പ്രീച്ച് ചെയ്യുമ്പോൾ എല്ലാവരും ചോദിച്ചു, എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്? അപ്പൊ പറഞ്ഞു, ഞാൻ ആ ബൾബാണ്, എന്റെ ഗുരു ഗൗരകേശ്വർ ദാസ് ബാബാജിയാണ് ആ ജനറേറ്റർ. കാരണം ഗൗരകേശ്വർ ദാസ് ബാബാജി പബ്ലിക് ടോയ്ലറ്റിൽ വരെ ഇരുന്നിട്ട് നാമം ജപിക്കായിരുന്നു. എന്തായെന്ന് വെച്ചാൽ ഗൗരകേശ്വർ ദാസ് ബാബാജി അത്രയും സാക്ഷാൽ വൈരാഗ്യമൂർത്തിയാണ്, വൈരാഗ്യമൂർത്തി. അപ്പൊ എല്ലാം ഉപേക്ഷിച്ചിട്ട് അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. 24 മണിക്കൂറും ഭഗവാന്റെ നാമം ജപിക്കും. അപ്പൊ ഭൗതികമായിട്ടുള്ള ആൾക്കാര് ഭൗതികമായിട്ടുള്ള അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് പോവായിരുന്നു. എന്നെ അനുഗ്രഹിക്കണം, എനിക്ക് കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ കുട്ടി ഉണ്ടാവണം, ജോലി ജപിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
അപ്പം ഗൗരകേശ്വരദാസ് ബാബുജിക്ക് അത് ഇഷ്ടമല്ല. കാരണം ഭൗതികമായിട്ടുള്ള അനുഗ്രഹം കൊടുക്കാനല്ല അദ്ദേഹം അവിടെ ഇരിക്കുന്നത്, ഭക്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എവിടെ പോയാലും ആൾക്കാർ പിടിക്കും. അതുകൊണ്ട് ഈ പബ്ലിക് ആയിട്ടുള്ള ശൗചാലയം ഉണ്ടല്ലോ, അവിടെ എന്തുകൊണ്ടാ പോയിരുന്ന വെച്ചാൽ അവിടെയാണ് ഏറ്റവും വൃത്തികെട്ടുള്ള സ്ഥലമായിരുന്നു അല്ലെ. ഭയങ്കര നാറ്റായിരിക്കും. പിന്നെ ഇന്നത്തെ കാലത്ത് പൈസ ഒക്കെ കൊടുത്ത് അവർ അവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്. പക്ഷെ പണ്ടത്തെ കാലത്ത് എല്ലാം ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും. അപ്പൊ അവിടെ പോയിരുന്നിട്ട് ലോക്ക് ചെയ്തിട്ട് അവിടുന്ന് നാമം ജപിക്കും. അതാണ് ഭക്തി ഗൗരകേശ്വരദാസ് ബാബാജി. അപ്പൊ ഭക്തി സരസ്വതി പറയായിരുന്നു, എന്റെ ഗുരുവാണ് എന്റെ എനർജി, എന്റെ ആ എനർജി എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ പ്രഭുപാദരുടെ എനർജി അദ്ദേഹത്തിന്റെ ഗുരുവാണ്. കാരണം അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ അനുഗ്രഹം നമ്മളിപ്പം ചില ആൾക്കാരൊക്കെ ഇസ്കോണിനൊക്കെ വിട്ടിട്ട് പോയിട്ടുണ്ട്. വിട്ടുപോയി പിന്നെ സ്വന്തം പേരില് കുറെ പിന്നെ ഫോളോവേഴ്സിനൊക്കെ കിട്ടി, ധനമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വിചാരിക്കും പരമ്പരയൊന്നും വേണ്ട. അപ്പൊ നമ്മള് ഇസ്കോണിനെ പറ്റി കുറെ കുറ്റൊക്കെ കണ്ടുപിടിച്ചിട്ട് വേറെ സമ്പ്രദായത്തിന് വേറെ ഇതിലേക്ക് പോകും. അവിടുന്ന് സന്യാസം എടുക്കും. അങ്ങനെ ഇങ്ങനെ നമ്മള് ക്ലാസ് ഒക്കെ എടുത്തിട്ട് അങ്ങനെ പ്രചരിപ്പിച്ച് കുറച്ച് ആൾക്കാരെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ കൊണ്ട് കുറെ സ്ഥലങ്ങളൊക്കെ കാണിപ്പിച്ച് അങ്ങനെ നമ്മള് പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ജീവിക്കും. പക്ഷെ എത്ര നാൾ അങ്ങനെ പോകാൻ പറ്റും? കാരണം നമ്മൾ ചെയ്യുന്നത് അപരാധമാണ്, പരമ്പരയോട് ചെയ്യുന്ന അപരാധം അല്ലെ. അപ്പൊ അതൊരിക്കലും നമുക്ക് ഒരുപാട് ഉയരാൻ പറ്റില്ല. കുറച്ചു നാൾ അങ്ങനെ പോകും. പക്ഷെ കാരണം ഇത് കൃപയുടെ കാരുണ്യത്തിന്റെ മൂവ്മെന്റ് ആണെന്ന് പറയും. അതായത് ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനം എന്ന് പറയുന്നത് കാരുണ്യത്തിലാണ് പോകുന്നത്. നമുക്ക് നമ്മുടെ ശിക്ഷാഗുരുവിന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ദീക്ഷാഗുരുവിനെ കിട്ടി, ദീക്ഷാഗുരുവിന്റെ കാരുണ്യം കൊണ്ട് പ്രഭുപാദരെ കിട്ടി, പിന്നെ പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ട് ഫൈനലി കൃഷ്ണനെ കിട്ടും. അത് കാരുണ്യം കൊണ്ട് മാത്രം നമുക്ക് ലഭിക്കുന്നതാണ്, വേറെ ഒന്നും വേണ്ട ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തില്. അതുകൊണ്ട് ആ കാരുണ്യം കട്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും കൃഷ്ണാവബോധത്തിൽ ഉയരാൻ പറ്റില്ല. കുറെ കാലം ഇങ്ങനെ ഭക്തി ചെയ്യുന്നല്ലാണ്ട് നമ്മൾ ഒരിക്കലും ഉയർന്നു വരില്ല എന്ന് പറയും. അതുകൊണ്ട് ഗുരുപരമ്പരയുടെ അനുഗ്രഹം നമുക്കിന്ന് വേണം. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഒരാൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് നമ്മൾ ഭക്തി സിദ്ധാന്തത്തിനെ ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ? കാരണം നമുക്ക് ദീക്ഷാഗുരു ഉണ്ട്, ദീക്ഷാഗുരുടെ ഗുരുവാണ് പ്രഭുപാദൻ, ഭക്തി വേദാന്ത സ്വാമി ശില പ്രഭുപാദൻ. അത് പറയുന്നതാണ്. കാരണം പ്രഭുപാദൻ നമ്മുടെ പരംഗുരു. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്തിനാ? അപ്പൊ ഒരു ഗുരു പറഞ്ഞു, ഒരു പ്രഭു പറഞ്ഞു, നമ്മുടെ ഇസ്കോൺ വൃന്ദാവനത്തിൽ നിങ്ങൾ പോയിട്ടുണ്ട്, അവിടെ ഗൗർനിത്തായിസിനെ വെച്ചിട്ടുണ്ട്. കൃഷ്ണ ബൽറാം, രാധാശ്യാം സുന്ദർ, അതിന് ഫസ്റ്റ് ഗൗർനിത്തായിന്റെ താഴെയായിട്ട് ഒരു സൈഡില് പ്രഭുപാദരുണ്ട്, ഒരു സൈഡില് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ വിഗ്രഹമുണ്ട്. അപ്പം അത് നമ്മളെ അറിയിക്കുകയാണ് നമ്മുടെ പരംഗുരു. കാരണം പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ ഇപ്പോഴും ഉണ്ട്. അത് അവർക്ക് പരംഗുരു ആരാ? ഭക്തി സിദ്ധാന്ത സരസ്വതി. നിങ്ങൾ ഗൗഡിയ മഠത്തിൽ പോയി കഴിഞ്ഞാലും അവിടെ എല്ലാവർക്കും ശിക്ഷാഗുരു നമ്മുടെ പ്രഭുപാദരാണ്. കാരണം പ്രഭുപാദരുടെ പുസ്തകങ്ങളാണ് അവർ വായിക്കുക. പക്ഷെ അവരുടെ ദീക്ഷാഗുരു വേറെ ആയിരിക്കും. പക്ഷെ പരമ്പര വൃന്ദാവനത്തിൽ പോയാലും കാണും, പരമ്പര ഉണ്ടാവും. പക്ഷെ അവസാനമുള്ള ശിഷ്യൻ അത് മാറും. നമുക്ക് ഇസ്കോണിന്, കാരണം എനിക്ക് പ്രഭുപാദർ പറയും, ഇസ്കോൺ 1967 തുടങ്ങിയത്, 500 വർഷം മുമ്പ് ചൈതന്യ മഹാപ്രഭു സ്ഥാപിച്ചു. അതിനുശേഷം എന്റെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ 64 ഗൗഡിയ മഠം സ്ഥാപിച്ചിട്ട് അത് കൂടുതലായിട്ട് പ്രചരിപ്പിച്ചു, അല്ലെ കൂടുതലായിട്ട് കൊണ്ടുപോകാൻ പറ്റി. അപ്പൊ ഇതാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. അദ്ദേഹം പറയുന്നത് നമ്മള് എന്തവസ്ഥയിലും അല്ലെ ഭഗവാന്റെ സേവ ചെയ്യണം. നമ്മള് എത്ര ആൾക്കാർ കുറ്റം പറഞ്ഞാലും നമ്മൾ സേവയിൽ നിന്ന് ഒരിക്കലും തിരിച്ചു പോകാൻ പാടില്ല. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, വൈഷ്ണവ് കെ മന തുമി കേസെ വൈഷ്ണവ. എന്താ പറയാ, നമ്മള് ശരിയായൊരു വൈഷ്ണവനാണോ അല്ലേന്ന് ആ പുസ്തകം വായിച്ചാൽ അറിയും. വളരെ എന്താ പറയാ സ്ട്രോങ് ആയിട്ടുള്ള പുസ്തകമാണ്. ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഒരിക്കലും വൈഷ്ണവ അപരാധം ചെയ്യാതെ നമ്മൾ നന്നായിട്ട് ഭക്തി ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് അങ്ങനെയാണെങ്കിൽ ഗുരുവിന്റെ എല്ലാം അനുഗ്രഹം ഉണ്ടാവും അല്ലെ. എല്ലാ പരമ്പരയിലെ അനുഗ്രഹം വേണമെങ്കിൽ നമ്മൾ പ്രചരിപ്പിക്കാൻ തുടങ്ങണം. എല്ലാവരും ഭക്തിശാസ്ത്രി ചെയ്തു, കുറെ ആൾ ഇപ്പൊ ഭക്തി വൈഭവ് ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പൊ മെല്ലെ ചെറിയ രീതിയിൽ നമ്മൾ പ്രചാരണം ചെയ്യണം. നമുക്ക് എന്താണ് അറിയാം അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റണം. നമ്മൾ കൂടുതൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് കൂടുതൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രചരിപ്പിക്കാൻ കൂടുതൽ ശക്തി കിട്ടും. കാരണം ആ ഗുരു പരമ്പര നമ്മളെ അനുഗ്രഹിക്കും. നമ്മൾ എന്താ പറയുന്നത് നമുക്ക് ആ സമയത്ത് നമുക്ക് തോന്നില്ല, എന്താ പറയേണ്ടതെന്ന് നമുക്ക് വരില്ല. പക്ഷെ ആ ഗുരുവിന്റെ കാരുണ്യം കൊണ്ട്, ആ പരമ്പരയുടെ കാരുണ്യം കൊണ്ട് അത് നമുക്ക് കറക്റ്റ് ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ പറ്റും. എല്ലാം അനുഗ്രഹം മാത്രമാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ദിവസം ഉച്ചവരെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനോട് പ്രാർത്ഥിക്കുക, നമ്മൾ കൂടുതൽ ജപിക്കുക. കഴിച്ച ആൾക്കാർ കുഴപ്പമില്ല, അറിയാത്ത ആൾക്കാർ കുഴപ്പമില്ല. പക്ഷെ ഇനി ഒരു വൈഷ്ണവ കാലണ്ടർ ആപ്പ് എന്നുണ്ട്. ഒരുപാട് ആപ്പ് നമ്മളിപ്പം ഫോണിൽ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട് അല്ലെ. നിങ്ങൾ ആരോടും പറഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിൽ ആരോടും പറഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ നിന്ന് വൈഷ്ണവ കാലണ്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പ് ഉണ്ട്. അതിൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ
നിങ്ങൾക്ക് തലേ ദിവസം തന്നെ റിമൈൻഡർ വരും. ഓ, നാളെ ഫാസ്റ്റിംഗ് ആണ്, നാളെ ഏകാദശിയാണ്, അല്ലെങ്കിൽ നാളെ ഇന്ന ആചാര്യന്റെ അപ്പിയറൻസ് ആണ്, ഡിസപ്പിയറൻസ് ആണ്, എല്ലാം വരും അതില്. നമുക്ക് അടുത്തുള്ള ദിവസങ്ങളിലെല്ലാം നോക്കാം, അടുത്ത മാസത്തിലെ ഓരോ കാര്യങ്ങൾ, ഏകാദശി എപ്പോഴാണ്, എല്ലാം നമുക്ക് പാരണ ടൈം വരെ നിങ്ങളെ സെറ്റിംഗ്സിൽ പോയിട്ട് നിങ്ങളെ സ്ഥലത്ത് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴാണ് പാരൻ ടൈം അതുവരെ അതിൽ കാണിക്കും. അപ്പൊ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ചില ആൾക്ക് അറിയില്ല, പെട്ടെന്ന് ഫാസ്റ്റിംഗ് ചെയ്യണല്ലേ. പക്ഷെ ഇന്നത്തെ എന്താ വെച്ചാൽ ജന്മാഷ്ടമി ആ ദിവസങ്ങളിലൊക്കെ അവർ ഫാസ്റ്റ് ചെയ്യും, കാരണം അത് ഭഗവാന്റെ ജന്മദിനാണ്, ചെയ്യണം എന്നൊക്കെ. പക്ഷെ ഈ ആചാര്യന്മാരുടെ ആവിർഭാവം തിരോഭാവം ഒക്കെ അവർ അത്ര വലിയ കാര്യമാക്കി എടുക്കില്ല. അത് സാറില്ല, അതൊന്നും ചെയ്യണ്ടെന്ന് പറയും. പക്ഷെ അല്ല, ജന്മാഷ്ടമിനെയും കാളി കാരുണ്യം ഇങ്ങനെയുള്ള ആവിർഭാവം തിരോഭാവ ദിനത്തിൽ കിട്ടും. കാരണം ഇപ്പൊ നമ്മള് ഇത് പഠിച്ചല്ലേ, കൃഷ്ണ തേ തുമാര കൃഷ്ണ തേ ദേവ. സോ കൃഷ്ണ വൈഷ്ണവരുടെ അല്ലെ, കൃഷ്ണനെ തരാൻ പറ്റില്ല, അല്ലെ കൃഷ്ണന് കൃഷ്ണപ്രേമം തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് മഹാപ്രഭുവായിട്ട് വന്നത്, കൃഷ്ണ പ്രേമ പ്രദായിനി എന്ന് പറഞ്ഞിട്ട്, ഒരു ഭക്തന്റെ രൂപത്തിൽ. അപ്പൊ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ തരാൻ പറ്റൂ, ഭക്തി തരാൻ പറ്റൂ. അപ്പൊ അത് ഭക്തി സരസ്വതിയും ശിലപ്രഭുപാദർക്കും നമുക്ക് ഭക്തി തരണമെങ്കിൽ നമ്മള് എന്താ പറയാ, ആ കാരുണ്യത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണം. അപ്പൊ നമ്മള് ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ കൂടുതലായിട്ട് നാമം ജപിക്കുക, ഭഗവാന്റെ പുസ്തകങ്ങളെല്ലാം വായിക്കുക, കൂടുതൽ പേർക്ക് കൃഷ്ണാബോധം പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി സിദ്ധാന്ത സരസ്വതി ദിനാമിനെ ശ്രീവർഷഭാനവീ ദേവി ദയിതായ കൃപാപ്തേ കൃഷ്ണ സംബന്ധ വിജ്ഞാനദായിനി പ്രഭവേ നമ. മാധുര്യോജ്വല പ്രേമത്യാ ശ്രീ രൂപാനുക ഭക്തിദാ ശ്രീ ഗൗരകരുണ ശക്തി വിഗ്രഹായ നമോസ്തുതേ. നമസ്തേ ഗൗരവാണി ശ്രീമൂർത്തേ ദീനധാരിണി രൂപാനുക വിരുദ്ധ പ്രസിദ്ധാന്ത ദ്വാന്തഹാരിണെ. ഈ അവസാനത്തെ 3 വരികള് ഭക്തിസിദ്ധാന്ത സരസ്വതിയുടെ ശിഷ്യന്മാരിടുന്നതാണ്. ശിഷ്യന്മാര് അത് എക്സ്ട്രാ ഒരു 2 വരികൾ അങ്ങനെ കൂട്ടിച്ചേർക്കുകയാണ് ചെയ്യാറ്. അപ്പൊ അതിന്റെ അർത്ഥം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, ഭക്തിസിദ്ധാന്ത സരസ്വതി അതില് കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതി, അത് നമുക്കറിയാലോ, വിഷ്ണു അതായത് ഭഗവാന് വളരെ ഇഷ്ടപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. ഈ ഭൂമണ്ഡലത്തിൽ വന്നത് നമ്മളൊക്കെ അദ്ദേഹത്തിന് നമ്മുടെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. പിന്നെ വർഷഭാനവി ദേവി, വൃഷഭാനു മഹാരാജാന്റെ പുത്രിയായ രാധാറാണി അല്ലെ, വർഷഭാനവി ദേവി എന്ന് പറഞ്ഞാൽ രാധാറാണി. അപ്പൊ രാധാറാണി കാരുണ്യം ആർക്കുണ്ട്? ഭക്തിസിദ്ധാന്ത സരസ്വതിക്കുണ്ട്. ദേവി ദയിതായ കൃപാപ്തയെ, ആ കാരുണ്യം, രാധാറാണിയുടെ കാരുണ്യം ഭക്തിസിദ്ധാന്ത സരസ്വതിക്കുണ്ട്. കൃഷ്ണ സംബന്ധ വിജ്ഞാനദായിനെ പ്രഭവേ നമ. കൃഷ്ണ സംബന്ധ വിജ്ഞാനം, അതായത് ഭഗവാന്റെ കുറിച്ചിട്ട് അറിയാനും ഭഗവാന്റെ കാര്യങ്ങൾ അറിയുന്നതും രാധാറാണിക്കാണ്. ആ രാധാറാണിയുടെ കാരുണ്യം ഭക്തിസിദ്ധാന്ത സരസ്വതിക്കുണ്ട്. എന്തുകൊണ്ടാ? മഞ്ജരിയാണ് അല്ലെ, രാധാറാണിയുടെ മഞ്ജരിയാണ് ഭക്തിസിദ്ധാന്ത സരസ്വതി. അതുകൊണ്ട് വർഷഭാനവി ദേവിയായ രാധാറാണിയുടെ കാരുണ്യം എന്ന് പറയും. മാധുര്യോജ്വല പ്രേമദ്യ ശ്രീ രൂപാനുക ഭക്തിത. മാധുര്യോജ്വല പ്രേമ, അതായത് ചൈതന്യ മഹാപ്രഭു ആണ് പ്രേമഭക്തി നമുക്ക് തന്നിട്ടുള്ളത്. ആ രാധാകൃഷ്ണന്മാരുടെ പ്രേമഭക്തി തരാൻ വേണ്ടിയിട്ട് ശ്രീ രൂപഗോസ്വാമിയുടെ ആ ഇതില് എന്താ പരമ്പരയിൽ വന്നതാണ് രൂപാനുക ഭക്തിത. രൂപഗോസ്വാമി അനുഗമിക്കുന്ന ആ ഗൗരകരുണാശക്തി. ഗൗര എന്ന് പറഞ്ഞാൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ശക്തി വിഗ്രഹായ നമോസ്തുതേ. ആ ശക്തി മുഴുവൻ കിട്ടിയതാണ് ഭക്തിസിദ്ധാന്ത സരസ്വതിക്ക്. നമസ്തേ ഗൗരവാണി ശ്രീമൂർത്തിയെ ദീനധാരണെ. എന്താ പറയാ, ഗൗരവാണി മഹാപ്രഭുവിന്റെ വാണികള്, എന്തൊക്കെയാ ടീച്ചിങ്സ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശിക്ഷണങ്ങളൊക്കെ എല്ലാവർക്കും കൊടുത്തതാരാ? ഈ ഭക്തിസിദ്ധാന്ത സരസ്വതി. പിന്നെ ദീനധാരിണി, ദീനനാഥ കാരുണ്യം കൊണ്ട് എല്ലാവരെയും ബദ്ധാത്മക്കളെയൊക്കെ ഉദ്ധരിക്കാൻ അദ്ദേഹത്തിന് കണ്ടു. രൂപാനുക വിരുദ്ധ പ്രസിദ്ധാന്ത ദ്വാന്ത ഹരിണെ. ആരെങ്കിലും രൂപഗോസ്വാമിയെ വിരുദ്ധമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വളരെ കോപം വന്നിരുന്നു ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്. അതുപോലെ തന്നെയാണ് സിംഹഗുരു എന്ന് പേര് പറഞ്ഞത്. അതായത് സിംഹം ഗർജിക്കുന്ന, അതായത് ആരെങ്കിലും എന്തെങ്കിലും തെറ്റായിട്ട് വൈഷ്ണവരെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം ഉടനെ അതിനെ എതിർത്ത് പറയാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഒന്നും കൂടെ എല്ലാവർക്കും ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ പ്രണാമന്ത്രം ജപിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. എല്ലാവരും ഉച്ചവരെ ഫാസ്റ്റിംഗ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ചെയ്യാം.
അനിത്തര മാതാജി എന്തെങ്കിലും പറയാനുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, ഗൗർ കിഷോർ ദാസ് ബാബാജി മഹാരാജിന്റെ ഗുരു ഭക്തി വിനോദ് സ്വാമി മഹാരാജ് ആണോ? അതെ, അത് ദീക്ഷാ ഗുരു അല്ല, ശിക്ഷാ ഗുരു. ശിക്ഷാ ഗുരു ആണ് അത്. ദീക്ഷ എടുത്തിട്ടില്ല അദ്ദേഹം. ദീക്ഷ ഭക്തി ജഗന്നാഥ് ദാസ് ബാബാജിയിൽ നിന്നാണ് എടുത്തത്. പക്ഷെ ശിക്ഷാ ഗുരുവാണ് ഭക്തി വിനോദ് ഠാക്കൂർ. അത് നമ്മുടെ പരമ്പരയിൽ അങ്ങനെയല്ലേ കാണുന്നത്. പരമ്പര നോക്കുമ്പോ അങ്ങനെ. അപ്പൊ എല്ലാവരും ഈ ഇത് ഒരിക്കലും കൂടെ ജപിക്കാം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി സിദ്ധാന്ത സരസ്വതി ദിനാമിനെ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിസിദ്ധാന്ത സരസ്വതി നാമിനി ശ്രീ വർഷഭാനവി ദേവി ദയിതായ കൃപാബ്ദയേ കൃഷ്ണ സംബന്ധ വിജ്ഞാനദായിനേ പ്രഭവേ നമഃ. ആദുര്യോജ്വല പ്രേമത്യാ ശ്രീരൂപാനുക ഭക്തിദാ ശ്രീ ഗൗര കരുണ ശക്തി വിഗ്രഹായ നമോസ്തുതേ. നമസ്തേ ഗൗരവാണി ശ്രീമൂർത്തേ ദീനതാരിണേ രൂപാനുക വിരുദ്ധ പ്രസിദ്ധാന്ത ദ്വാന്തഹാരിണേ. എല്ലാവർക്കും ഗുരുപരമ്പരയുടെ ഫോട്ടോ ഇല്ലാത്ത ആൾക്കാര് എവിടെന്നെങ്കിലും ഡാമെന്ന് പോയാലോ എവിടെന്നെങ്കിലും ആ ഗുരുപരമ്പരയുടെ ഫോട്ടോ നമ്മുടെ വീട്ടിലുണ്ടാവണം. നമ്മള് നൈവേദ്യം അർപ്പിക്കുമ്പോഴും എല്ലാം നമുക്ക് ആ ഫോട്ടോ അവിടെ ഉണ്ടാവണം. അപ്പൊ അതില് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അവിടെ പുഷ്പാർച്ചനയാണ് നമ്മൾ സാധാരണ ചെയ്യുക. പുഷ്പം പറിച്ചിട്ട് അവിടെ ഇങ്ങനെ ആരതി പോലെ ആക്കിയിട്ട് ഈ പ്രണാമന്ത്രം പറ്റുവാണെങ്കിൽ ചൊല്ലാം, അല്ലെങ്കിൽ നമ്മൾ ഹരേ കൃഷ്ണൻ ചൊല്ലിയിട്ട് അവിടെ പാദത്തിൽ വെച്ചാൽ മതി. എന്നിട്ട് എന്തെങ്കിലും കുക്ക് ചെയ്തിട്ട് ഓഫർ ചെയ്യുക. ഇപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രൂട്ട്സും ഇതൊക്കെ കഴിക്കാൻ പറ്റും ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട്. പിന്നെ ഒരു 12 മണിക്ക് ശേഷം 1 മണിക്ക് ശേഷം എല്ലാം കഴിക്കാം, ചോറൊക്കെ കഴിക്കാം. ഹരേ കൃഷ്ണ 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 ഹരി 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 രാമ രാം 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 ഹരി. ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ, അല്ല ആഡ് ചെയ്യാനുണ്ടോ? ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ ഭക്തി സിദ്ധാന്ത സരസ്വതിയെ കുറിച്ചിട്ട്? പെട്ടെന്നൊന്നും ഓർമ്മ കിട്ടുന്നില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ഓർമ്മയുള്ളതുണ്ടോ ഭക്തി സിദ്ധാന്ത സരസ്വതിയെ കുറിച്ചിട്ട്, പ്രഭുപാദരെ കുറിച്ചിട്ട്? അനിത്തര മാതാജിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ശ്രീജ മാതാജി, പിന്നെ എല്ലാവർക്കും ഓഫീസ് ടൈം ആയി അല്ലേ? വേറെ ആർക്കും എന്തെങ്കിലും അറിയോ ഭക്തി സിദ്ധാന്ത സരസ്വതിയെ കുറിച്ച്? നമ്മളെ പരമ്പരയിലുള്ള ഗുരുവല്ലേ, അപ്പൊ നമ്മള് പരമ്പരയിൽ നമുക്കത് മനസ്സിലാക്കണം. ഗുരുവിന്റെ അനുഗ്രഹം ഇന്ന് എല്ലാവർക്കും ലഭിക്കട്ടെ. എല്ലാവരും കൃഷ്ണാപത്തിൽ നന്നായിട്ട് ഉയർന്നു വരാൻ പറ്റും. വാഞ്ചാകൽപത രൂപശ കൃപാ സിന്ധുഭേവച പതിതാനം പാവനീഭ്യോ വൈഷ്ണവീഭ്യോ നമോ നമഃ. അതിനുകൂടി വൈഷ്ണവതയ്ക്ക് ജയ, ശ്രീല പ്രഭുപാദ് ജയ, ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം की जय, श्रील भक्ति सिद्धांत सरस्वती ठाकुर आविर्भाव महोत्सव की जय. हरे कृष्णा. हरे कृष्णा. हरे कृष्ण माताजी. ഹരേ കൃഷ്ണ മാതാജി.